ഇന്ന് നമ്മൾ ആനിമൽ കിങ്ഡത്തിലെ ഫൈലം ആർത്രോപോഡ മുതലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുൻപുള്ള ഫൈലംസ് ഒക്കെ നമ്മൾ നേരത്തെ ഡിസ്കഷൻ കഴിഞ്ഞതാണ്. അപ്പോൾ നെക്സ്റ്റ് ഇംപ്രൂവ്മെന്റ് എക്സാമിന് വേണ്ടി മാത്രമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിശദമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കും അതുപോലെ മെറ്റീരിയൽസും ഒക്കെ ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഫൈലം ആർത്രോപോഡ. അപ്പൊ ഈ ആർത്രോപോഡ എന്ന ഫൈലത്തിന്റെ പ്രത്യേകതകൾ പറയാൻ പോകുന്നത്. ആർത്രോപോഡ എന്ന വേർഡ് ഉണ്ടായിരിക്കുന്നത് രണ്ട് വാക്കുകൾ ചേർന്നിട്ടാണ്. ആർത്രോൺ എന്ന് പറഞ്ഞാൽ ജോയിന്റഡ്, പോഡ മീൻസ് അപ്പൻഡേജസ്. അപ്പൊ ആർത്രോപോഡയുടെ ഒരു മീനിങ് ചോദിച്ചേക്കാം. ജോയിന്റഡ് അപ്പൻഡേജസ് ഉള്ള ജീവികളാണ് ആർത്രോപോഡയിൽ വരുന്നത്. അപ്പൊ ആ ഒരു പോയിന്റ് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. പിന്നെ ആർത്രോപോഡ എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് പലതരം ജീവികളുണ്ട്. അതിലെ ചില മെമ്പർമാരുടെ ഇമേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോക്കസ്റ്റ്, നമുക്കറിയാവുന്ന ബട്ടർഫ്ലൈ, പ്രൗൺ, സ്കോർപിയോൺ ഒക്കെ ഈ ഒരു ഗ്രൂപ്പിൽപ്പെട്ട മെമ്പറാണ്. ഓക്കെ, ഇനി ഈ ഒരു ഫൈലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ലാർജസ്റ്റ് ഫൈലമാണ്. ചോദിക്കും ചിലപ്പോൾ എക്സാമിന്, ഏതാണ് ഏറ്റവും വലിയ ഫൈലം? അപ്പോൾ അത് ആർത്രോപോഡയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ആർത്രോപോഡ നമ്പർ 1 ഫൈൽ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇൻസെക്റ്റുകൾ, നമുക്കറിയാം, പ്രാണികളെ കുറിച്ച് നമുക്കറിയാലോ. ഈ പ്രാണികളൊക്കെ വരുന്നത് ആർത്രോപോഡയിലാണ്. അതുകൊണ്ടാണ് ഇവര് ഏറ്റവും വലിയ ഫൈലമായി നിലനിൽക്കുന്നത്. നെക്സ്റ്റ് പോയിന്റ് എന്ന് ചോദിച്ചാൽ, ഈ ആർത്രോപോഡയിലെ ജീവികളുടെ ബോഡി, ഇതിന് 3 ഭാഗങ്ങളുണ്ട്. ഒന്ന് ഹെഡ്, തൊറാക്സ്, അബ്ഡോമൻ. ഓക്കെ, ബോഡി ഡിവൈഡഡ് ഇൻറ്റു ഹെഡ്, തൊറാക്സ്, അബ്ഡോമൻ. ഇവിടെ ഒരു കോമ കുറവുണ്ട്, ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ ഇങ്ങനെ ശരീരത്തിന് ഹെഡ് എന്ന് പറഞ്ഞാൽ തലയാണ്, തൊറാക്സ് എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് ഭാഗമാണ്, അബ്ഡമൻ വയറ് ഭാഗം. ഇങ്ങനെ 3 ഭാഗങ്ങളാണ് ഈ ആർത്രോപോഡയിൽ വരുന്ന മെമ്പർമാരുടെ ബോഡിക്ക് ഉണ്ടാവുക. ഓക്കെ, ആർത്രോപോഡയിലെ മെമ്പർമാരുടെ എക്സ്ക്രിറ്ററി ഓർഗാൻ, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, മാൽപീജിയൻ ട്യൂബ്യൂളാണ്. ഇവരുടെ ബോഡിയിലെ മാലിന്യങ്ങളെ വേർതിരിച്ച് പുറത്തു കളയാൻ സഹായിക്കുന്നവരാണ് മാൽപീജിയൻ ട്യൂബ്യൂളാണ്. ഈ താഴെ കാണുന്ന ഇമേജ്, ഇത് ഇവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, യെല്ലോ കളറിൽ ഒരു ഭാഗം കാണാൻ പറ്റും. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മാൽപീജിയൻ ട്യൂബ്യൂൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇവരുടെ എക്സ്ക്രീറ്ററി ഓർഗാൻ. ഇനി ഇവരുടെ റെസ്പിറേറ്ററി ഓർഗാൻ, ഇവർക്ക് ബ്രീത്ത് ചെയ്യണം, ശ്വസനം നടത്തണം. ബ്രീത്തിങ്ങിനുള്ള ഓർഗാൻസ് ഡിഫറെന്റ് ആണ്. ഒരു വലിയൊരു ഫൈൽ ആയതുകൊണ്ട് പല ജീവികളിലുള്ള റെസ്പിറേറ്ററി ഓർഗാൻസ് പലപ്പോഴും ഡിഫറെന്റ് ആയിരിക്കും. പ്രധാനമായും കാണപ്പെടുന്ന ഗിൽസ്, അതുപോലെ ബുക്ക് ഗിൽസ്, ബുക്ക് ലങ്സ്, അതുപോലെ ട്രക്കിയൽ സിസ്റ്റം. ഇതൊക്കെയാണ് ഇവരുടെ ഈ ഗ്രൂപ്പിൽ വരുന്ന ഫൈലം ആർത്രോപോഡയുടെ പ്രധാനപ്പെട്ട റെസ്പിറേറ്ററി ഓർഗാൻ ആയിട്ട് വരുന്നത്. ഇനി സെൻസറി ഓർഗാൻസ് ആണ്. സെൻസറി ഓർഗാൻസ് നമുക്കറിയാം, ഒരു ജീവിക്ക് അതിന്റെ ചുറ്റുഭാഗത്തുള്ള മാറ്റങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഓർഗാൻസ് ആണ് സെൻസറി ഓർഗാൻ. ഇതിൽ പ്രധാനമായും വരുന്ന ഒന്ന് ആന്റിനയാണ്. പല ജീവികളിലും ആർത്രോപോഡയിലെ ഉദാഹരണമായി നമുക്കറിയാം കോക്രോച്ച്, നമ്മൾ പാറ്റ എന്ന് പറയുന്ന ജീവി. ഇതിന്റെയൊക്കെ ഫ്രണ്ടിൽ ഒരു നല്ല വലുപ്പമുള്ള, ഏകദേശം ആ ജീവിയുടെ തന്നെ ലെങ്ത് ഉള്ള ഒരു കൊമ്പ് പോലുള്ള വലിയ രൂപം കാണാൻ പറ്റും. ഇതാണ് ആന്റിന. അതുപോലെ തന്നെ ഇവരുടെ ബോഡിയുള്ള ഒരു ബാലൻസിങ് ഓർഗാനാണ് സ്റ്റാറ്റോസിസ്റ്റ് എന്ന് വിളിക്കും. നമുക്ക് പറയാം, നമുക്ക് ചെവിയും അതുപോലെ തന്നെ ചെവി, നമ്മുടെ ചെവിയുടെ ഒരു ഭാഗം, ചെവിയിലുള്ള സെമി സർക്കുലർ കനാൽ ഒക്കെ നമ്മുടെ ബാലൻസിങ് ഓർഗാൻ ആണല്ലോ. അതേപോലെ ഇവരുടെ ബാലൻസിങ് ഓർഗാൻ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റാറ്റോസിസ്റ്റ് ആണ്. ആ സ്റ്റാറ്റോസിസ്റ്റിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഈ ഗ്രൂപ്പിലുള്ള ചില മെമ്പർമാരുടെ എക്സാമ്പിൾ ആണ്. പ്രധാനമായിട്ടും നമുക്ക് 2-3 ഗ്രൂപ്പായിട്ടുള്ള എക്സാമ്പിൾ ആണ് പഠിക്കാനുള്ളത്. ആദ്യത്തെ നമുക്ക് എക്കണോമിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആർത്രോപോഡിക് എക്സാമ്പിൾ ആണ്. അതിൽ വരുന്നത് 3 എണ്ണാണ്. ഒന്ന് എപ്പിസ് അല്ലെങ്കിൽ ഹണി ബി. ഹണി ബി നമുക്കറിയാം, തേന് തരുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ രണ്ടാമത്തതാണ് ബോംബിക്സ് അല്ലെങ്കിൽ സിൽക്ക് വർം, നമുക്ക് വസ്ത്രം തരുന്ന ഒരു ജീവിയാണ്. എന്ത്, ഡ്രസ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, സിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്ന ജീവിയാണ് ബോംബിക്സ്. മൂന്നാമത്തതാണ് ലാക്സിഫർ എന്ന് വിളിക്കുന്നത്. ഈ ലാക്സിഫറിന്റെ വേറൊരു പേരാണ് ലാക്ക് ഇൻസെക്ട് എന്ന് വിളിക്കും. നമുക്ക് ഈ കൂട്ടത്തിൽ പരിചയമില്ലാത്തത് മൂന്നാമത്തെ ആളാണ്, ലാക്സിഫർ ആണ്. ലാക്സിഫർ എന്ന ഇൻസെക്ടിന്റെ ചിത്രമാണ് ഈ കമ്പിൽ കാണപ്പെടുന്നത്. അതിന്റെ ബോഡിയിൽ നിന്നുണ്ടാവുന്ന പ്രോഡക്റ്റ് ഉണ്ട്, അതിന്റെ പേരാണ് ലാക്ക്. ഇതിന് ഒരുപാട് എക്കണോമിക് ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ സാമ്പത്തിക പ്രാധാന്യമുള്ള ഒരു ജീവിയാണ്. ഇത് 3 നമ്മൾ പഠിച്ചു വെക്കുക. ഓക്കെ,
ഇനി മറ്റൊന്നാണ് വെക്ടറുകൾ. വെക്ടറുകൾ എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഗ്രൂപ്പിലെ മറ്റൊരു വിഭാഗം എക്സാമ്പിൾ ആണ് രോഗം പരത്തുന്ന ആളുകൾ. പല ആർത്രോപോഡ മെമ്പർമാരും നമുക്ക് അസുഖങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽപ്പെട്ട അനോഫിലസ്, ക്യൂലക്സ്, ഈഡിസ് പോലെയുള്ള മോസ്കിറ്റോകളാണ് ഇതിലേക്ക് എക്സാമ്പിൾ. മൂന്നാമത്തെ ഒരു വിഭാഗം എക്സാമ്പിൾ ആണ്, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, ഗ്രിഗേറിയസ് പെസ്റ്റുകൾ. എന്താ ഗ്രിഗേറിയസ് പെസ്റ്റ് എന്ന് പറഞ്ഞാല്? വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന, പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുന്ന പെസ്റ്റുകളാണ് ഗ്രിഗേറിയസ് പെസ്റ്റ്. ഇതിന് എക്സാമ്പിൾ ആണ് ലോക്കസ്റ്റ അല്ലെങ്കിൽ ലോക്കസ്റ്റ് എന്ന് വിളിക്കുന്നത്. നമ്മൾ വെട്ടുകിളി എന്നൊക്കെ വിളിക്കുന്ന ഈ ചെറിയ പ്രാണിയാണ്. ഈ ഡയഗ്രത്തിൽ നിങ്ങൾക്ക് ഈ ലോക്കസ്റ്റിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇദ്ദേഹമാണ് ലോക്കസ്റ്റ്. ഗ്രിഗേറിയസ് പെസ്റ്റ് ആണ്, വളരെ പെട്ടെന്ന് ഇവന്മാര് പെരുകുന്നതാണ്. അപ്പോൾ ഗ്രിഗേറിയസ് പെസ്റ്റിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ ലോക്കസ്റ്റ് അല്ലെങ്കിൽ ലോക്കസ്റ്റ എന്ന് വിളിക്കും. അടുത്തൊരു എക്സാമ്പിൾ ആണ് ലിവിങ് ഫോസിൽ. ലിവിങ് ഫോസിൽ എന്ന് പറഞ്ഞാൽ ജീവിക്കുന്ന ഫോസിൽ എന്ന് വിളിക്കും. അതിന് എക്സാമ്പിൾ ആണ് ലിമുലസ് അല്ലെങ്കിൽ കിങ് ക്രാബ് എന്ന് വിളിക്കുന്ന ഇദ്ദേഹം. അപ്പൊ ഈ കിങ് ക്രാബിന്റെ അല്ലെങ്കിൽ ലിമുലസിന്റെ ഇമേജ് ആണ് നമ്മൾ താഴെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊരു ലിവിങ് ഫോസിലാണ്, ജീവിക്കുന്ന ഫോസിൽ എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, and then we are going to the next phylum, that is mollusca. മൊളസ്ക ഫൈലത്തെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം ഓർക്കേണ്ടത് മൊളസ്ക എന്ന വേർഡ് ഉണ്ടായിരിക്കുന്ന അതിന്റെ ഒരു ഉത്ഭവമാണ്. ഈ ഗ്രൂപ്പിലെ ജീവികളെ വിളിക്കുന്ന പേരാണ് സോഫ്റ്റ് ബോഡീഡ് ആനിമൽസ്. ഇവരുടെ ബോഡി വളരെ സോഫ്റ്റ് ആയിരിക്കും. അതിന് രണ്ട് ചിത്രങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിനെ പരിചയപ്പെടാൻ വേണ്ടി. ഒന്നാമത്തെ പൈല എന്ന് വിളിക്കുന്ന നമുക്കൊക്കെ പരിചയമുള്ള ഒരു ജീവിയാണ്. അതിന്റെ ബോഡിന് പുറമെ ഒരു ഷെല്ല് നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ ഷെല്ലിന്റെ ഉള്ളിൽ ഇതിന്റെ ബോഡി ഉണ്ടാവും. ആ ബോഡി വളരെ സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് സോഫ്റ്റ് ബോഡീഡ് ആനിമൽ എന്ന് നമ്മൾ ഇവന്മാരെ വിളിക്കുന്നത്. അതുപോലെ ഇവരുടെ ബോഡിന്റെ പ്രത്യേകതയാണ് ഇറ്റ് ഈസ് കവേർഡ് ബൈ എ കാൽക്കാരിയസ് ഷെൽ. കാൽഷ്യം കൊണ്ട് നിർമ്മിതമായ ഒരു ഷെല്ല് ഇവരുടെ ബോഡിയിൽ ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഇവിടെയുള്ള ഈ ആർത്രോപോഡയിലെ ഫൈല എന്ന് വിളിക്കുന്ന ജീവിയുടെ ബോഡിന്റെ പുറമെ നിങ്ങൾക്ക് ആ ഒരു ഷെല്ല് കാണാൻ പറ്റും. അപ്പോൾ മൊളസ്കകളാണ്, സോഫ്റ്റ് ബോഡീഡ് ആനിമൽസ് ആണ് എന്നത് പ്രത്യേകം നോട്ട് ചെയ്യുക. പല തവണയായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് ഇവരുടെ ബോഡിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ ബോഡിയെ 3 ഭാഗമായി തിരിച്ച് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഹെഡ്, മസ്കുലാർ ഫൂട്ട് ആൻഡ് വിസറൽ ഹംബ് എന്ന് വിളിക്കും. ഇങ്ങനെ 3 ഭാഗമാണ് ഇവരുടെ ബോഡിയിൽ ഉണ്ടാവുക. നിങ്ങൾക്ക് താഴെ ഒരു ചിത്രം കാണാൻ പറ്റും. മൊളസ്കയിലെ മെമ്പർ ആണ്. ഇതിന്റെ ഹെഡ് നിങ്ങൾ കണ്ടല്ലോ. ഹെഡ് നമുക്കറിയാം തലയാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത് ഫൂട്ട് കാണാം, അവരുടെ പാദമാണ്. അപ്പോൾ ബോഡിന്റെ 2 ഭാഗം, ഒന്ന് ഹെഡും ഒന്ന് ഫൂട്ടും ആണ്. ഈ രണ്ടും ഒഴിച്ച് ബാക്കിയുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ കാണുന്ന ഈ ഒരു സർക്കിളിൽ വരുന്ന ഈ ഒരു ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേരാണിത് വിസറൽ ഹംബ് എന്ന് നമ്മൾ വിളിക്കുന്ന ഭാഗം, ഈ കാണുന്നത്. ഓക്കെ, ഇത്രയാണ് ഇവരുടെ ബോഡിയുടെ വിവിധ ഭാഗങ്ങൾ. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട എക്സാമിന് പല തവണയായിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവരുടെ മൗത്തിന്റെ അകത്ത്, വായയുടെ അകത്ത് ഒരു ഓർഗാൻ ഉണ്ട്, ഒരു ഫയൽ ലൈക്ക് റാസ്പിംഗ് ഓർഗാൻ. അതിന്റെ പേരാണ് റാഡ്യുല എന്ന് നമ്മൾ വിളിക്കുക. എന്താ വിളിക്കുക? റാഡ്യുല. ഈ റാഡ്യുല വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ഇവരുടെ മൗത്തിൽ ഉണ്ടാവുന്നതാണ്. ഇവർക്ക് ഇരകളെ പിടിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതാണ് റാഡ്യുല. അപ്പൊ എങ്ങനെ ക്വസ്റ്റ്യൻ വരിക? ദ റാസ്പിംഗ് ഓർഗൻ. റാസ്പിയർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ പണ്ട് കാലത്തൊക്കെ ആളുകൾ കത്തിയൊക്കെ മൂർച്ച കൂട്ടാൻ ഉപയോഗപ്പെടുത്തുന്ന ഒരു ഉപകരണം ഉണ്ടായിരുന്നു. അരം എന്നൊക്കെയാണ് അതിനെ വിളിക്കുക. അപ്പൊ അതിനാണ് നമ്മൾ റാസ്പ് എന്ന് വിളിക്കുക. ഈ അരത്തിന്റെ ഷേപ്പുമായിട്ട് സാമ്യത ഉള്ളത് കൊണ്ടാണ് റാസ്പിംഗ് ഓർഗാൻ എന്ന് വിളിക്കുന്നത്. ഇതാണ് റാഡ്യുല. So which is the rasping organ in mollusca? It is known as radula എന്ന് ആൻസർ ചെയ്യണം. പല തവണ വന്നതാണ്, നോക്കണേ. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ കണ്ട എക്സാമ്പിൾസ് ആണ്. നമ്മൾ ഒരു എക്സാമ്പിളുകൾ നമ്മൾ ഒരുപാട് ഫോക്കസ് ചെയ്യില്ല. ഓക്കെ, ജസ്റ്റ് അവരുടെ നെയിം മാത്രം ഞാൻ ഇവിടെ ലിസ്റ്റ് ചെയ്യും. ഓക്കെ, ഇതാണ്, ഇത്രയും ആൾക്കാരാണ് ഈ ഗ്രൂപ്പിലെ മെമ്പർമാരായി വരുന്നത്. ഒന്ന് പൈല, നമ്മൾ നേരത്തെ കണ്ട ആപ്പിൾ സ്നെയിൽ. 2 പിങ്ടാഡ അല്ലെങ്കിൽ പേൾ ഓയിസ്റ്റർ. 3 സെപ്പിയ, ലോലിഗോ അല്ലെങ്കിൽ സ്ക്വിഡ്, ഒക്ടോപ്പസ്, ഡെവിൾ ഫിഷ്, അപ്ലേസിയ സീ ഹെയർ കടൽ മുയൽ എന്ന് പറയും, ഡെന്റാലിയം ടസ്ക് ഷെല്ല് എന്ന് വിളിക്കും. നമ്മുടെ ആനയുടെ കൊമ്പുമായിട്ട് സാമ്യത ഉള്ളത് കൊണ്ടാണ് ഡെന്റാലിയം എന്ന് വിളിക്കുന്നത്. കീറ്റോപ്ലിയൂറ അല്ലെങ്കിൽ കൈറ്റൺ എന്ന് വിളിക്കും. ഇവരൊക്കെയാണ് ഈ ഒരു ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട മെമ്പർമാർ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഫൈലത്തിലോട്ട് പോവുകയാണ്.
അടുത്തതാണ് എക്കിനോഡെർമേറ്റ. ഈ എക്കിനോഡെർമേറ്റ ഫൈലത്തിലെ ഫൈലത്തിന്റെ മറ്റൊരു പേരാണ് സ്പൈനി ബോഡീഡ് ആനിമൽ. മൊളസ്കയുടേത് എന്തായിരുന്നു എല്ലാവർക്കും അറിയോ? എന്തായിരുന്നു? സോഫ്റ്റ് ബോഡീഡ് ആനിമൽ. എന്നാൽ എക്കിനോഡെർമേറ്റയുടെ വേറെ പേരെന്താ? സ്പൈനി ബോഡീഡ് ആനിമൽ എന്നാണ് എക്കിനോഡെർമേറ്റയിലെ മെമ്പർമാരെ നമ്മൾ വിളിക്കുന്നത്. അത് പ്രത്യേകം നോട്ട് ചെയ്യണേ. ഇനി ഈ ഒരു ഫൈലത്തിന് പ്രത്യേകത ഉണ്ട്. ഇവര് റേഡിയൽ സിമെട്രി കാണിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് പരിചയമുള്ള 1-2 ആൾക്കാർ ഈ ഗ്രൂപ്പിലുണ്ട്. ഒന്ന് നക്ഷത്ര മത്സ്യമാണ് മുകളിൽ കാണുന്നത് ഈ ചിത്രത്തിൽ, ഫസ്റ്റ് ഡയഗ്രം. ഇവർക്ക് റേഡിയൽ സിമെട്രി ആയി. ഇവരെ നമുക്ക് എങ്ങനെയും തുല്യമായി വിഭജിക്കാൻ പറ്റും. ഇങ്ങനെ മുറിച്ചാൽ 2 പകുതിയാവും, ഇങ്ങനെ മുറിച്ചാൽ 2 പകുതിയാവും, ഇങ്ങനെയൊക്കെ കട്ട് ചെയ്താൽ നമുക്ക് തുല്യ പകുതിയായി മുറിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് റേഡിയൽ സിമെട്രി ഉണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, സ്റ്റാർഫിഷ് നക്ഷത്ര മത്സ്യത്തെ ഓർക്കുക. എക്കിനോഡെർമേറ്റയുടെ മറ്റൊരു പേര് സ്പൈനി ബോഡീഡ് ആനിമൽ എന്നും ഇവരെ നമ്മൾ വിളിക്കാറുണ്ട്. ഓക്കെ, ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ഒരു ഫൈലത്തിന്റെ പ്രത്യേകത, ഇവർക്കാണ് വാട്ടർ വാസ്കുലാർ സിസ്റ്റം ഉള്ളത്. എന്താണ് വാട്ടർ വാസ്കുലാർ സിസ്റ്റം? ഈ ഫൈലത്തിന്റെ പ്രത്യേകതയാണ്. വാട്ടർ വാസ്കുലാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാണുന്നതാണ്. നിങ്ങൾ നോക്ക്, ഈ ജീവിയുടെ ബോഡിന്റെ അകത്തോട്ട് ഈ മൗത്തിലൂടെ വെള്ളം കയറും. ഇപ്പൊ നിങ്ങൾ കാണാൻ പറ്റും, ഇവിടെ കുറെ ചെറിയ ചെറിയ ട്യൂബ് കണ്ടില്ലേ? ഇവര് ഉള്ളിലോട്ട് വലിച്ചെടുക്കുന്ന വാട്ടർ ഈ ട്യൂബുകളിലൂടെ, ഈ ട്യൂബുകളിലൂടെ പുറത്തോട്ട് കളയും. ഈ ചെറിയ ചെറിയ ട്യൂബ് കണ്ടില്ലേ? ഇതിലോട്ട് ഇവരെന്ത് ചെയ്യും? വെള്ളം പുറത്തോട്ട് പമ്പ് ചെയ്യും. ഈ ട്യൂബുകൾ, ഇതിനെ വിളിക്കുന്ന ട്യൂബ് ഫീറ്റ് എന്ന് വിളിക്കും, ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ മൗത്തിലൂടെ വെള്ളം സ്വീകരിച്ചിട്ട് ട്യൂബ് ഫീറ്റ് വഴി പുറത്തോട്ട് പമ്പ് ചെയ്യും. ഈ ഒരു സംവിധാനത്തെ വിളിക്കുന്ന പേരാണെന്ത്? വാട്ടർ വാസ്കുലാർ സിസ്റ്റം. എന്താണ് വാട്ടർ വാസ്കുലാർ സിസ്റ്റം എന്നൊന്നും സാധാരണ ക്വസ്റ്റ്യൻസ് വരാറില്ല. ഈ ഒരു വാട്ടർ വാസ്കുലാർ സിസ്റ്റം ഉള്ള ഫൈലത്തിന്റെ പേര് ചോദിക്കാറുണ്ട്. അത് എക്കിനോഡെർമേറ്റ മാത്രമാണ്. വാട്ടർ വാസ്കുലർ സിസ്റ്റം എന്ന് കേട്ടാൽ നമ്മളെ മനസ്സിൽ എന്ത് മാത്രം മതി? എക്കിനോഡെർമേറ്റ മാത്രം മതി. അതുപോലെ തന്നെ ഈ വാട്ടർ വാസ്കുലർ സിസ്റ്റത്തിന്റെ ഫംഗ്ഷൻ ചോദിക്കാറുണ്ട്. 3 ഫംഗ്ഷനാണ്. ഒന്നാമത്തെ എന്താ? ലോക്കോമോഷൻ ആണ്. 2 സഞ്ചരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. അതായത് ഇവര് ഈ വാട്ടർ പുറത്തോട്ട് പമ്പ് ചെയ്യുന്നതിന്റെ ഡയറക്ഷനും പവറൊക്കെ മാറ്റിക്കൊണ്ട് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പല ഭാഗത്തോട്ട് സഞ്ചരിക്കാൻ സാധിക്കും. രണ്ടാമത്തതാണ് ക്യാപ്ചർ ആൻഡ് ട്രാൻസ്പോർട്ട് ഓഫ് ദ ഫുഡ്. എന്ത് ചെയ്യുന്നു? ഇരകളെ പിടിക്കാനും അവര് തരുന്ന ഫുഡിനെ ബോഡിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. മൂന്നാമത്തതാണ് റെസ്പിറേഷൻ, ബ്രീത്തിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. ഇവര് സ്വീകരിക്കുന്ന ഈ വാട്ടർ വാസ്കുലർ സിസ്റ്റത്തിലൂടെ വരുന്ന വെള്ളത്തിലുള്ള ഓക്സിജൻ ഇവർ സ്വീകരിക്കുകയും പുറത്ത് കളയുകയും ചെയ്യുന്നു. സോ വിച്ച് ഈസ് ദ ഫൈലം വിത്ത് വാട്ടർ വാസ്കുലർ സിസ്റ്റം? Echinodermata. What is the function of this system? Locomotion, capture and transport of food, and respiration. ഇനി നമുക്ക് എക്കിനോഡെർമേറ്റയിലെ ചില മെമ്പർമാരുടെ എക്സാമ്പിൾ ആണ് പഠിക്കാനുള്ളത്. ഇത് കുറച്ചൊരു ഇമ്പോർട്ടന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ചിലപ്പോഴൊക്കെ വന്നിട്ടുണ്ട്. ഇതിലെ ഒന്നാമത്തെ എക്സാമ്പിൾ ആണ് ആസ്റ്റീരിയാസ്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്റ്റാർഫിഷ്, അതായത് നക്ഷത്ര മത്സ്യം. മറ്റൊന്നാണ് എക്കിനസ് അല്ലെങ്കിൽ സീ അർച്ചിൻ എന്ന് വിളിക്കുന്ന മറ്റൊരു ജീവി. ഓക്കെ, അതുപോലെ ആൻജിഡൻ, സീ ലില്ലി, കുക്കുമാരിയ, സീ കുക്കുംബർ, കടൽ വെള്ളരി, കുക്കുംബർ കക്കിരി അല്ലേ? ഓക്കെ, സീ കുക്കുംബർ അല്ലെങ്കിൽ കുക്കുമാരിയ, ഒഫിയോറ അല്ലെങ്കിൽ ബ്രിട്ടിൽ സ്റ്റാർ. ഇതിൽ 1ഉം 5ന്റെയും ഇമേജസ് ആണ് ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ വന്നത്. അത് ഒന്ന് ശ്രദ്ധിക്കുക. ഇടയ്ക്കൊക്കെ എക്കിനോഡെർമേറ്റയിലെ എക്സാമ്പിൾസും ചോദിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, ആൻഡ് ദ നെക്സ്റ്റ് ഫൈലം ഈസ് ഹെമികോർഡാറ്റ. ഹെമികോർഡാറ്റ എന്ന ഫൈലം, നമുക്ക് ഇനി 2 ഫൈലം കൂടിയുള്ളൂ. അവസാനത്തിന് തൊട്ട് മുമ്പുള്ളതാണ് ഹെമികോർഡാറ്റ. ഹെമി എന്ന വാക്കിന്റെ അർത്ഥം അറിയോ? പകുതി എന്നാണ് അർത്ഥം. പകുതി കോർഡാറ്റ എന്നാണ് അർത്ഥം. അതായത് യോമാർ ശരിക്ക് പണ്ട് കോർഡാറ്റയിലെ മെമ്പർ ആയിരുന്നു. പിന്നീട് നമ്മൾ കൂടുതൽ പഠിച്ച സമയത്ത് ഇവരെ മാറ്റി. കാരണം കോർഡാറ്റയുടെ എല്ലാ ക്യാരക്ടേഴ്സും പൂർണ്ണമായി ഇവർക്കില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഒരു സെപ്പറേറ്റ് ഫൈലം കൊടുത്തത്. അപ്പോൾ പിന്നെ നമ്മൾ അവർ കൊടുത്ത പേരാണ് ഹെമികോർഡാറ്റ. ഓക്കെ, താഴെ അതിന്റെ വിശദീകരണം തന്നിട്ടുണ്ട്. ഹെമികോർഡാറ്റ വാസ് earlier considered as a subphylum under phylum Chordata, but now it is placed as a separate phylum. ഓക്കെ, ഈ ഹെമികോർഡാറ്റയിലെ ജീവികൾ പ്രത്യേകം എന്താ ചോദിച്ചാൽ ഇതുപോലെയുള്ള ജീവികളാണ്. ഇയാളുടെ പേരാണ് ബെലാനോഗ്ലോസസ്. ബെലാനോഗ്ലോസസ് എന്നാണ് വിളിക്കുക. ഇദ്ദേഹത്തിന് ബോഡിക്ക് 3 ഭാഗമുണ്ട്.
ഒന്ന് പ്രൊബോസിസ്, രണ്ട് കോളാർ ആൻഡ് ട്രങ്ക്. ഈ ഒരു ബോഡിയുടെ ഡിവിഷൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യണേ. പ്രൊബോസിസ്, കോളാർ ആൻഡ് ട്രങ്ക്. ഓക്കെ, ഇനി ഇവരുടെ എക്സ്ക്രീറ്ററി ഓർഗാൻ ഇമ്പോർട്ടന്റ് ആണ്. ഇതാണ് ഇവിടെ നിന്ന് ഒരു ക്വസ്റ്റ്യനെ നമ്മൾ പലപ്പോഴും വരാറുള്ളത്. പ്രൊബോസിസ് ഗ്ലാൻഡ് എന്ന് വിളിക്കാം. അതായത് ഹെമികോർഡേറ്റയുടെ എക്സ്ക്രീറ്ററി ഓർഗൻ അല്ലെങ്കിൽ വിസർജന അവയവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ എഴുതുക? പ്രൊബോസിസ് ഗ്ലാൻഡ്. ഓക്കെ, ഇനി ഇവിടുത്തെ രണ്ട് മെമ്പർമാരുടെ എക്സാമ്പിൾ ആണ് ബെലനോഗ്ലോസസ് ആൻഡ് സാക്കോഗ്ലോസസ്. ഇത്രയാണ് പൊതുവെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇനി നമ്മളെ അവസാനത്തെ ഫൈലം, ലാസ്റ്റ് ഫൈലം, കോർഡേറ്റ. കോർഡേറ്റയ്ക്ക് വേറെ പ്രത്യേകത ഉണ്ട്. നമ്മൾ മനുഷ്യന്മാരൊക്കെ വരുന്ന ഫൈലാണ് എന്ത്? കോർഡേറ്റ. താഴെ കൊടുത്ത ചിത്രം വെരി ഇമ്പോർട്ടന്റ് ആയ ഒരു ഇമേജ് ആണ്. ഇതൊരു കോർഡേറ്റയുടെ പ്രധാനപ്പെട്ട സ്വഭാവങ്ങളൊക്കെ കാണിച്ചിട്ട് കൊണ്ടുള്ള ഒരു ഇമേജ് ആണ്. ഓക്കെ, അപ്പൊ അതിന് ഈ ഒരു ഡയഗ്രം നമ്മൾ നന്നായി മനസ്സിലാക്കണം. ഇതിൽ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെ ബോഡിയിലുള്ള ഒന്നാമത്തെ ഒരു ഒരു കോർഡേറ്റ ആവണമെങ്കിൽ അവർക്ക് ഒരു നോട്ടോകോഡ് ഉണ്ടായിരിക്കണം. ഈ നോട്ടോകോഡ് ഉള്ളവരെ മാത്രമാണ് നമ്മൾ കോർഡേറ്റയിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, നോട്ടോകോഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എംബ്രിയോണിക് സ്റ്റേജിലൊക്കെ ഈ ഒരു ജീവിയുടെ ബോഡിയുടെ ഒരു സ്ട്രക്ചറും ഷേപ്പൊക്കെ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന, നിങ്ങൾ കാണാൻ പറ്റും ഇവിടെ മുതൽ ഇവിടെ ഈ അറ്റം വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഓർഗാൻ. ദിസ് ഈസ് നോൺ ആസ് നോട്ടോകോഡ്. ബോഡിയിൽ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും നോട്ടോകോഡ് ഉണ്ടെങ്കിൽ കോർഡേറ്റയിൽ ഉൾപ്പെടുത്തും. അപ്പൊ കോർഡേറ്റ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? നോട്ടോകോഡ് ഉള്ള ജീവികളൊക്കെ കോർഡേറ്റയിലാണ് വരിക. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് കോർഡേറ്റയ്ക്കുള്ള വേറെ സ്ട്രക്ചർ ആണ് നെർവ് കോഡ്. ഈ നെർവ് കോഡ് ഉണ്ടാകുന്നത് നിങ്ങൾ നോക്ക്, അത് ഈ ജീവിയുടെ ബോഡിയുടെ മുകൾ ഭാഗത്തല്ലേ. ഈ മുകൾ ഭാഗത്ത് നമ്മൾ ഡോർസൽ സൈഡ് എന്നാ വിളിക്കുക. ഈ ഡോർസൽ സൈഡിൽ ഒരു നെർവ് കോഡ് ഉണ്ടെങ്കിൽ ആണ് കോർഡേറ്റയിൽ ഉൾപ്പെടുത്തുക. അപ്പൊ കോർഡേറ്റയുടെ രണ്ട് പ്രധാനപ്പെട്ട സ്വഭാവം, ഒന്ന് നോട്ടോകോഡ് ഉണ്ടായിരിക്കണം, അതുപോലെ നെർവ് കോഡ് ഡോർസൽ സൈഡിലും ആയിരിക്കണം. ഓക്കെ, മൂന്നാമത്തെ കോർഡേറ്റയുടെ പ്രത്യേകതയാണ് അവരുടെ ബോഡിയിൽ ഗിൽ സ്ലിറ്റുകൾ ഉണ്ടായിരിക്കും. ഈ കാണുന്ന 5 സുഷിരങ്ങളാണ് ഗിൽ സ്ലിറ്റ് എന്ന് പറയുന്നത്. നാലാമത്തെ സ്വഭാവമാണ് ഇവർക്ക് ഒരു പോസ്റ്റ് ആനൽ ടെയിൽ, ഒരു വാല് എന്ന് വിളിക്കുന്ന ഒരു സ്ട്രക്ചർ കൂടി ഇവർക്ക് ഉണ്ടാവും. പോസ്റ്റ് ആനൽ പാർട്ട് അല്ലെങ്കിൽ പോസ്റ്റ് ആനൽ ടെയിൽ ഇവർക്ക് ഉണ്ടായിരിക്കും. ഇത്രയും സ്വഭാവങ്ങളുള്ള ജീവികളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കോർഡേറ്റ എന്ന് വിളിക്കുന്നത്. ഇനി ഇവിടെ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരാൻ ചോദിച്ചാല് ഈ നെർവ് കോഡിന് പകരം ചില ആൾക്കാർ എന്ത് ചെയ്യും? ഈ ഭാഗത്ത് എ എന്ന് തരും, നോട്ടോ കോഡിന് പകരം ബി എന്ന് തരും. അപ്പൊ എ എന്താണ്, ബി എന്താണെന്നൊക്കെ ലേബൽ ചെയ്യാൻ, അതിന്റെ ആൻസർ എഴുതാൻ വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ നെർവ് കോഡ്, നോട്ടോ കോഡ്, മുകളിലുള്ളത് നെർവ് കോഡാണ്, താഴെയാണ് നോട്ടോ കോഡ് ഉള്ളത്. അപ്പൊ കൺഫ്യൂഷൻ ആയി പോകാൻ പാടില്ല. മുകളിൽ നെർവ് കോഡും താഴെ നോട്ടോ കോഡും. മുകളിൽ ആദ്യം വരുന്നത് NE ആണ്, NO ഉള്ളത് താഴെയാണ്. NE ആണല്ലോ ഡിക്ഷണറിയിലൊക്കെ നമ്മൾ ആദ്യം എഴുതുന്നത്. അപ്പൊ അതിന്റെ രൂപത്തിൽ ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ഇനി ഒരു കോർഡേറ്റ് അല്ലാത്ത ജീവികളുണ്ട്. അതേതാ? പോറിഫറ മുതൽ ഹെമികോർഡേറ്റ വരെയുള്ള മറ്റു ഫയൽ ഉണ്ടല്ലോ. അപ്പൊ അവരെ നമുക്ക് മൊത്തത്തിൽ എന്ത് വിളിക്കും? നോൺ കോർഡേറ്റ എന്ന് വിളിക്കും. ഇവിടെ ഒരു കമ്പാരിസൺ ഉണ്ട്. കോർഡേറ്റയും നോൺ കോർഡേറ്റയും തമ്മിൽ ഒരു കമ്പാരിസൺ കാണാൻ പറ്റും. ഇതിൽ ഒരു 3 എണ്ണമെങ്കിൽ നമ്മൾ നിർബന്ധമായി പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പോ നിങ്ങൾ നോക്കുക, കോർഡേറ്റക്ക് എന്താ ഇവിടെ ഇത് നോട്ടോ കോഡ് പ്രസന്റ് ആണ്. ഓക്കെ, ഒന്നാമത്തെ നോട്ടോ കോഡ് പ്രസന്റ് ആണ്. ഇവിടെ നോക്ക്, നോട്ടോ കോഡ് ആബ്സെന്റ് ആണ്. ഓക്കെ, രണ്ടാമത്തത് ഇവരുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം ഈസ് ഡോർസൽ. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നെർവ് കോഡ് കാണിച്ചില്ലേ? നെർവ് കോഡ് എവിടെ? മുകൾ ഭാഗത്തല്ലേ, അതാണ് ഡോർസൽ എന്ന് വിളിക്കുന്നത്. പക്ഷേ നോൺ കോർഡേറ്റിക് നെർവസ് സിസ്റ്റം ഉണ്ട്, പക്ഷെ അതെന്താണ്? സെൻട്രൽ നെർവസ് സിസ്റ്റം ഈസ് വെൻട്രൽ എന്ന് പറഞ്ഞ ബോഡിയുടെ അടിഭാഗത്താണ് ഉണ്ടാകുക. അപ്പൊ കോർഡേറ്റിക് നെർവസ് സിസ്റ്റം ഡോർസൽ സൈഡിലാണ്, നോൺ കോർഡേറ്റിക്കോ വെൻട്രൽ സൈഡിലാണ്. ഒന്ന് മുകൾ ഭാഗത്താണ്, ഒന്ന് താഴ്ഭാഗത്താണ്. മൂന്നാമത്തത്, നിങ്ങളിത് പൂർണ്ണമായും ഇതേ സെൻസ് ഉപയോഗപ്പെടുത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, സിമ്പിൾ ആക്കി എഴുതാം. മൂന്നാമത്താണ് കോർഡേറ്റയ്ക്ക് ഗിൽ സ്ലിറ്റ് പ്രസന്റ് മാത്രം എഴുതിയാൽ മതി. ഇവിടെയോ ഗിൽ സ്ലിറ്റ്സ് ആർ ആബ്സെന്റ്. ഓക്കെ, ഇനി അടുത്തതാണ് ഇവരുടെ ഹൃദയം വെൻട്രൽ സൈഡിൽ ഉണ്ടാവുക. വെൻട്രൽ എന്ന് പറഞ്ഞാൽ ഈ അടിഭാഗം, നമ്മൾ വയറ് വരുന്ന ഭാഗം. ഈ നോൺ കോർഡേറ്റിക് ഹാർട്ട് ഉണ്ടെങ്കിൽ തന്നെ അത് ഡോർസൽ സൈഡിലാണ് ഉണ്ടാവുക. പിന്നെ കോർഡേറ്റയ്ക്ക് ആനൽ ടൈല് പ്രസന്റ് ആണ്, നേരത്തെ നമ്മൾ ചിത്രത്തിൽ കണ്ടില്ലേ. എന്നാൽ നോൺ കോർഡേറ്റിക് ടൈല്
ആബ്സെന്റ് ആണ്. ഈ ഒരു കമ്പാരിസൺ ഇതിൽ 3 എണ്ണെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും എഴുതാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും 3 മാർക്കിന് ക്വസ്റ്റ്യൻ ആയിട്ട് വരാറുണ്ട്. നേരത്തെ തന്ന ചിത്രത്തിൽ A, B ഭാഗങ്ങൾ അടയാളപ്പെടുത്താൻ 1 മാർക്ക്, പിന്നെ ഇവ തമ്മിൽ ഡിഫറൻസസ് എഴുതാൻ 1 മാർക്കും പല തവണയായിട്ട് എക്സാമിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഫൈലം കോർഡാറ്റ, നമ്മളൊരു ഫയലാണല്ലോ, അതുകൊണ്ട് അല്പം കൂടി ഡീറ്റെയിൽഡ് ആയി നമ്മൾ മനുഷ്യന്മാർ ഉൾപ്പെടെയുള്ള ജീവികൾ വരുന്ന ഫയൽ ആയതുകൊണ്ട് അല്പം കൂടി ഡീറ്റെയിൽസ് പഠിക്കാനുണ്ട്. ഇനി അടുത്തതായിട്ട് ഫൈലം കോർഡാറ്റ നമുക്ക് 3 സബ് ഫൈലമായി തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ മെയിൻ ഫയലാണ് കോർഡാറ്റ, അതിന് താഴെ എന്തുണ്ട് 3 സബ് ഫൈലം. അതിൽ ഒന്നാമത്തേതാണ് യൂറോകോർഡാറ്റ, രണ്ടാമത്തേത് സെഫലോകോർഡാറ്റ, മൂന്നാമത്തേത് വെർട്ടിബ്രേറ്റ. ഇങ്ങനെ 3 സബ് ഫൈലമാണ് കോർഡാറ്റയിലുള്ളത്. യൂറോകോർഡാറ്റയ്ക്ക് വേറൊരു പേര് കൂടി ഉണ്ട്, ട്യൂണിക്കേറ്റ എന്ന് വിളിക്കും. ഇതിൽ ആദ്യത്തെ 2 ഫയൽ ഉണ്ടല്ലോ, 1, 2, യൂറോകോർഡാറ്റയും സെഫലോകോർഡാറ്റയും രണ്ടിനോട് കൂടിയുള്ള ഒറ്റ പേരാണ് അത് പ്രോട്ടോകോർഡാറ്റ എന്ന് വിളിക്കും. Subphylum Urochordata and Cephalochordata are often referred as Protochordata. അങ്ങനെ പറയാൻ കാരണം ഇവർ രണ്ടുപേരും കോർഡാറ്റയിലെ ആദ്യത്തെ തലമുറയാണ്, ആദ്യത്തെ വിഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോട്ടോ എന്ന് പറഞ്ഞാൽ പഴയതെന്നൊക്കെ മീനിങ് ആണല്ലോ. അപ്പോൾ പിന്നെ ഫസ്റ്റ് കോർഡാറ്റകളാണ് എന്ത്, യൂറോകോർഡാറ്റയും സെഫലോകോർഡാറ്റയും. പിന്നെ വന്നവരാണ് എന്ത്, വെർട്ടിബ്രേറ്റ. അപ്പൊ നമുക്ക് ഈ 3 വിഭാഗവും തമ്മിലുള്ള ഒരു വ്യത്യാസം നോക്കാം. ഈ കാണുന്നതാണ് യൂറോകോർഡാറ്റയും സെഫലോകോർഡാറ്റയും. യൂറോകോർഡാറ്റയുടെ പ്രത്യേകത എന്താ, നമുക്കറിയാമല്ലോ, കോർഡാറ്റ എന്ന് പറഞ്ഞാൽ നോട്ടോകോഡ് ഉള്ളവർ മാത്രം കോർഡാറ്റയിൽ ഉണ്ടാവുക. നോട്ടോകോഡ് എന്താണല്ലോ നമ്മൾ കഴിഞ്ഞ ഒരു ചിത്രത്തിൽ പറയുകയും ചെയ്തല്ലോ. അപ്പൊ യൂറോകോർഡാറ്റ എന്ന് പറഞ്ഞാല് നോട്ടോകോഡ് ഈ ജീവിയുടെ ലാർവയുടെ വാലിൽ മാത്രമേ ഉണ്ടാവൂ. അതായത് ഇവർക്ക് നോട്ടോകോഡ് എവിടെ ഉണ്ടാകുക, നോട്ടോകോഡ് ഈ ജീവി ലാർവയായി ജീവിക്കുന്ന സമയത്ത് മാത്രമേ ഉണ്ടാവൂ, വലുതായ പിന്നെ ഉണ്ടാവില്ല. അത് എവിടെ ഉണ്ടാവുക, ലാർവയുടെ വാലിൽ മാത്രം. നോട്ടോകോഡ് ഈസ് പ്രസന്റ് ഓൺലി ഇൻ ലാർവൽ ടെയിൽ. ഈ ലാർവ കഴിഞ്ഞ് സാധാരണ ജീവിയായി വലുതായ പിന്നെ നോട്ടോകോഡ് എവിടെ ഉണ്ടാവില്ല. അത്തരം ജീവികളാണ് യൂറോകോർഡാറ്റയിൽ വരുന്നത്. ഇതിന് 3 എക്സാമ്പിൾ പഠിക്കാനുണ്ട്. 1 അസിഡിയ, 2 സാൽപ്പ, ഡോളിയോല. ഇതിൽ അസിഡിയയുടെ പിക്ചർ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അത് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി സെഫലോകോർഡാറ്റ പറഞ്ഞാൽ എന്താ അറിയോ, ഇവരുടെ നോട്ടോകോഡ് പ്രസന്റ് ഫ്രം ഹെഡ് ടു ടെയിൽ. തല മുതൽ വാല് വരെ നോട്ടോകോഡ് ഉണ്ടാവും. യൂറോകോർഡാറ്റയ്ക്ക് എവിടെയുള്ളൂ, ലാർവയുടെ വാല് മാത്രമല്ലേ ഉള്ളൂ. സെഫലോകോർഡാറ്റയ്ക്കോ തല മുതൽ വാല് വരെ ഉണ്ടാവും. പോരാത്തത് എക്സിസ്റ്റ് ത്രൂ ഔട്ട് ലൈഫ്, ജീവിതകാലം മുഴുവൻ അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഓക്കെ, ഇതിന് എക്സാമ്പിൾ ആണ് ബ്രാൻകിയോസ്റ്റോമ എന്ന ജീവി. സെഫലോകോർഡാറ്റയ്ക്ക് എക്സാമ്പിൾ ഏതാ, ബ്രാൻകിയോസ്റ്റോമ. അതിന് വേറെയും പേരുണ്ട്, ആംഫിയോക്സസ്, ലാൻസ്ലെറ്റ് എന്നൊക്കെ പേരുണ്ട്. ഒരു ആംഫിയോക്സസിന്റെ ഒരു ചിത്രം നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ 2 വിഭാഗത്തെ പറ്റി ഇത്ര മാത്രമേ പഠിക്കാനുള്ളൂ, യൂറോകോർഡാറ്റ, സെഫലോകോർഡാറ്റയെ പറ്റി. ഇവരൊന്നും നമ്മൾ സാധാരണ നമ്മുടെ ചുറ്റുഭാഗത്തൊന്നും കാണാത്ത ജീവികളാണ്. ഇനി അടുത്ത ഫയലാണ് വെർട്ടിബ്രേറ്റ, സബ് ഫൈലം. കോർഡാറ്റയിൽ 3 സബ് ഫൈൽ ഉണ്ടല്ലോ, മൂന്നാമത്താണ് വെർട്ടിബ്രേറ്റ. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇതിൽ നമ്മളും വരുന്നൊരു സബ് ഫൈലമാണെന്ത്, വെർട്ടിബ്രേറ്റ. ഓക്കെ, ഇവരെ പ്രത്യേകം എന്താ ചോദിച്ചാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവരുടെ നോട്ടോകോഡ് എംബ്രിയോണിക് പീരീഡിൽ മാത്രം ഉണ്ടാവും. നമ്മൾ മനുഷ്യന്മാർ ആലോചിച്ചാൽ മതി, നമുക്ക് നോട്ടോകോഡ് എപ്പോഴാണ് ഉണ്ടാവുക, നോട്ടോകോഡ് ഈസ് പ്രസന്റ് ഡ്യൂറിങ് എംബ്രിയോണിക് പീരീഡ്. നമ്മൾ അമ്മമാരുടെ ഗർഭപാത്രത്തിൽ വളരുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ നോട്ടോകോഡ് ഉണ്ടാകുക. പിന്നെ നമ്മൾ ജനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ഈ നോട്ടോകോഡ് പോകും അവിടുന്ന്. എന്നിട്ട് പകരം അവിടെ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ഒരു നട്ടെല്ല് വരും. അപ്പൊ നമ്മുടെ നോട്ടോകോഡ് പോയി, നോട്ടോകോഡ് എന്തോ ആയിപ്പോയി, തുരുമ്പ് പിടിച്ച് എന്തോ ഇല്ലാതായിപ്പോയി. ഇപ്പൊ നമുക്ക് എന്താ ഉള്ളത്, ഞാൻ തമാശ പറഞ്ഞ തുരുമ്പ് പിടിച്ചെന്നൊക്കെ, അല്ലെങ്കിൽ ഇല്ലാതായിപ്പോയി. പകരം അവിടെ എന്ത് പറഞ്ഞു, നട്ടെല്ല് വന്നു. ഇങ്ങനെ നട്ടെല്ലുള്ള ജീവികളാണെന്ത്, വെർട്ടിബ്രേറ്റ എന്ന് വിളിക്കുന്നത്. നോട്ടോകോഡ് ഉണ്ടായിരുന്നു പക്ഷെ. അപ്പോ വെർട്ടിബ്രേറ്റയില് എങ്ങനെ നമ്മൾ ആൻസർ എഴുതുക, ഞാൻ പറഞ്ഞതുപോലെ എഴുതിയാൽ പോരല്ലോ. ഇൻ വെർട്ടിബ്രേറ്റ നോട്ടോകോഡ് പ്രസന്റ് ഇൻ എംബ്രിയോണിക് സ്റ്റേജ്. ഇൻ അഡൾട്ട് നോട്ടോകോഡ് ഈസ് റീപ്ലേസ്ഡ് ബൈ വെർട്ടിബ്രൽ കോളം എന്നാണ് എഴുതേണ്ടത്. ഓക്കെ, നമ്മളെല്ലാം നട്ടല് കണ്ടില്ലേ,
അപ്പൊ ചുരുക്കി പറഞ്ഞ നോട്ടോകോഡ് എന്താന്ന് ചോദിച്ചാൽ എന്ത് എഴുതിയാൽ മതി, എന്ത് മനസ്സിലാക്കിയാൽ മതി, നമ്മുടെ നട്ടെല്ലിന് പകരം പണ്ട് അവിടെ ഉണ്ടായിരുന്നാണ് എന്ത് നോട്ടോകോഡ്. ഓക്കെ, ഇനി നമ്മൾ വെർട്ടിബ്രേറ്റയിൽ ആരെല്ലാം ഉള്ളത് നോക്കാം. വെർട്ടിബ്രേറ്റ എന്ന് പറഞ്ഞാൽ വലിയ ലോകം, നട്ടലുള്ള എല്ലാവരും വെർട്ടിബ്രേറ്റയിലാണ്. നമ്മള്, കുരങ്ങ്, മങ്കി, ടൈഗർ, ലയൺ, പശു, ആട്, ചെമ്മരിയാട്, മാന്, പിന്നെ ആമ, മുയൽ, ഇതിലൊക്കെ എന്താണ് നട്ടലുണ്ട്. നട്ടലുള്ള പാമ്പ്, സ്നൈക്ക്, ഇവരൊക്കെ വെർട്ടിബ്രേറ്റ്. അപ്പൊ വെർട്ടിബ്രേറ്റയിൽ ആരെല്ലാം ഉള്ളത് നമുക്ക് അതിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ നോക്കാം. ഈ ഒരു ഡയഗ്രാം പഠിക്കാതെ നിങ്ങൾ ആരും എക്സാമിന് പോകാൻ പാടില്ല. ഇത് വെർട്ടിബ്രേറ്റയുടെ ഒരു ഡിവിഷനാണ്. വെർട്ടിബ്രേറ്റയിൽ രണ്ട് ഡിവിഷനുകളാണ്. വെർട്ടിബ്രേറ്റ ശരിക്കും നമ്മൾ കിങ്ഡം, ഫൈലം, ക്ലാസ് എന്നല്ലേ പോകാറുള്ളത്. പക്ഷെ ഈ കോർഡേറ്റയിൽ നമ്മൾ എന്ത് ചെയ്തു, കിങ്ഡം, ഫൈലം കഴിഞ്ഞിട്ട് നേരെ ക്ലാസ് ആവാതെ അതിന്റെ അടുത്ത് സബ് ഫൈൽ ഉണ്ട്. ആ സബ് ഫൈലത്തിൽ വെർട്ടിബ്രേറ്റയെ നമ്മൾ വീണ്ടും ഡിവൈഡ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ ഈ വെർട്ടിബ്രേറ്റ വിഭാഗത്തിൽ ഉള്ള ജീവികളെ നമുക്ക് രണ്ട് ഡിവിഷനുകളായി തരംതിരിക്കാൻ പറ്റും. ഏതാണ്? ANATA ആൻഡ് നാത്തോസ്റ്റൊമാറ്റ. ഓക്കെ, ഈ രണ്ട് ഡിവിഷനിലാണ് നട്ടലുള്ള എല്ലാ ജീവികളും വരുന്നത്. ANATA എന്ന് പറഞ്ഞാൽ ജോ ആബ്സെന്റ് ആയിട്ടുള്ള ജീവികളാണ്. താടിയൽ ഇവന്മാർക്ക് ഉണ്ടാവില്ല. അപ്പൊ അതില് എന്നാൽ നാത്തോസ്റ്റൊമാറ്റ എന്ന് പറഞ്ഞാൽ താടിയലുള്ള ജോ താടിയൽ ഉള്ള ജീവികളാണെന്ത് നാത്തോസ്റ്റൊമാറ്റ. അപ്പൊ നമ്മൾ ഏത് ഡിവിഷനിലാണ്? നമ്മൾ വെർട്ടിബ്രേറ്റ് ആണല്ലോ, നമ്മൾ നാത്തോസ്റ്റൊമാറ്റയിൽ അവര്. എന്നാൽ നമ്മളെ പോലെ താടിയൽ ഇല്ലാത്ത വളരെ കുറഞ്ഞ മെമ്പർമാരൊക്കെ ഉള്ള, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ഒരു മെമ്പേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പാണ് ANATA എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഈ ANATA എന്ന ഡിവിഷനിൽ ഒരു ക്ലാസ് ആണ്. നമുക്ക് കിങ്ഡം, ഫൈലം കഴിഞ്ഞ വേണം ക്ലാസ് വേണ്ടേ. ഇതിൽ ഒരു ക്ലാസ് ഉള്ള ആ ക്ലാസിന്റെ പേരാണ് സൈക്ലോസ്റ്റൊമാറ്റ നമ്മൾ വിളിക്കുക. ദിസ് ഈസ് നോൺ ആസ് സൈക്ലോസ്റ്റൊമാറ്റ. ഇനി നാത്തോസ്റ്റൊമാറ്റ എന്ന ഡിവിഷനിൽ രണ്ട് സൂപ്പർ ക്ലാസ്സുകളുണ്ട്. അതിനെ നമ്മൾ വീണ്ടും രണ്ട് സൂപ്പർ ക്ലാസ്സുകളെ തരംതിരിക്കുന്നുണ്ട്. ഒന്നാണ് പൈസസ്, ഇതിൽ മത്സ്യങ്ങളാണ് വരുന്നത്, ഫിഷസ്. ഓക്കെ, രണ്ടാമത്തതാണ് ടെട്രാപോഡ. ടെട്ര എന്ന് പറഞ്ഞാൽ 4 എന്നാണ് അർത്ഥം. പോഡ മീൻസ് ലിംബ്. ലിംബുകൾ 4 എണ്ണുള്ള ജീവികൾ ടെട്രാപോഡ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ 4 ലിംബുകൾ ഉണ്ട്. അതായത് 4 ലിംബ്, 2 കൈകളും 2 കാലുകളും അല്ലേ. അപ്പൊ 4 ലിംബുള്ളവർ നമ്മൾ എന്താ വിളിക്കുക? ടെട്രാപോഡ എന്നാ വിളിക്കാം. ഇനി പൈസസ് അല്ലെങ്കിൽ മത്സ്യങ്ങൾ, ഫിഷസ് അല്ലേ, അവരൊക്കെ വരുന്ന ഗ്രൂപ്പാണ് ഈ സൂപ്പർ ക്ലാസ് പീസസ് നമ്മൾ. ഇതിൽ 2 ക്ലാസ് ഉണ്ട്, ഒന്ന് കോൺട്രിക്റ്റിസ്, രണ്ട് ഓസ്റ്റിക്റ്റിസ്. കോൺട്രിക്റ്റിസ് ആൻഡ് ഓസ്റ്റിക്റ്റിസ്. ഇനി ടെട്രാപോഡ എന്ന സൂപ്പർ ക്ലാസ്സിൽ 4 ക്ലാസ്സുകൾ ഉണ്ട്. ആംഫിബിയ, റെപ്റ്റീലിയ, എയ്വ്സ്, മാമ്മൽസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി പഠിക്കാനുള്ള, ആദ്യം നമ്മൾ സൈക്ലോസ്റ്റൊമാറ്റ ക്ലാസ്സിനെ കുറിച്ച് പഠിക്കും, പിന്നെ കോൺട്രിക്റ്റിസ്, ഓസ്റ്റിക്റ്റിസ്, പിന്നെ ഈ 4 ക്ലാസ്സിനെ കുറിച്ചും പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ഫുള്ളായി. വെർട്ടിബ്രേറ്റയെ കുറിച്ചുള്ള പഠനവും ഫുള്ളാവും. ഓക്കെ, അപ്പൊ ഈ ചിത്രം വെച്ചിട്ട് എങ്ങനെ ക്വസ്റ്റ്യൻ വരാൻ നമുക്ക് മനസ്സിലാവുമോ? ഈ ഡയഗ്രാം ഇങ്ങനെ തന്നെ തന്നിട്ട് ഇതിൽ ചില ക്ലാസ്സിന് പകരം ABCD എന്നോ തന്നിട്ട് ആ ഒരു ഭാഗം ഫില്ല് ചെയ്യാനുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എല്ലാവരും അത് നന്നായിട്ട് പഠിച്ചു വരിക, നാളത്തെ എക്സാമിന് സ്കോർ ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ പഠിക്കുന്നത് എന്താ പറയുക, നമ്മളെ ഒരു ചാപ്റ്ററിന്റെ ബാക്കി ടോപ്പിക്കെ കുറിച്ചുള്ള സമ്മറി എന്താ ചോദിച്ചാൽ സൈക്ലോസ്റ്റൊമാറ്റ മുതൽ മെമാലിയ വരെയുള്ള ഒന്ന് ഇത് സൈക്ലോസ്റ്റൊമാറ്റ, കോൺട്രിക്റ്റിസ്, ഓസ്റ്റിക്റ്റിസ്, അതുപോലെ ഇവിടെയുള്ള 4 ക്ലാസ്സിനെ പറ്റിയുള്ള ഒരു എക്സ്പ്ലനേഷൻ കഴിഞ്ഞാൽ നമ്മുടെ ചാപ്റ്റർ പൂർണ്ണമായിട്ടോ. ഇനി നമ്മൾ സൈക്ലോസ്റ്റൊമാറ്റ ക്ലാസ്. ഈ വിഭാഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇവർക്ക് നമ്മളെപ്പോലെ ജോ ആബ്സെന്റ് ആയിരിക്കും. ഇവർക്ക് ഒരു സർക്കുലർ മൗത്ത് ഉണ്ടാവും, വട്ടത്തിലുള്ള ഒരു മൗത്ത് ഉണ്ടാവും. അവർക്ക് താടിയല് കൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന രൂപത്തിലൊന്നും ഇവർക്ക് ഫുഡ് കഴിക്കാൻ സാധിക്കില്ല. ഒരു റൗണ്ട് ഷേപ്പുള്ള മൗത്താണ് ഇവർക്ക് ഉണ്ടാവുക. ഓക്കെ, അതാണ് ഇവരെ മറ്റുള്ള ജീവികളിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവരുടെ ചില പ്രത്യേകതകൾ പോയിന്റുകളായിട്ട് ജസ്റ്റ് പറഞ്ഞു പോവാം. ഒന്നാണ് ഇവര് എക്ടോ പാരസൈറ്റുകളാണ്. പാരസൈറ്റ് ആണ് എന്താ? മറ്റൊരു ജീവിയുടെ ബോഡിയിൽ താമസിക്കുന്നവരല്ലേ. മറ്റൊരു ജീവിയുടെ പുറമെ താമസിക്കുന്നവരാകുമ്പോൾ നമ്മൾ എന്താ വിളിക്കുക? എക്ടോ പാരസൈറ്റ്. അതേസമയത്ത് എൻഡോ പാരസൈറ്റോ ഒരു ജീവിയുടെ ബോഡിന്റെ അകത്ത് താമസിക്കുന്നവരാണ്. ഓക്കെ, അതാണ് ഒന്നാമത്തെ പോയിന്റ്. പാരസൈറ്റ് പറഞ്ഞാൽ മറ്റൊരു ജീവിയുടെ ബോഡിയിൽ താമസിക്കുകയും അതിന് പ്രയാസങ്ങൾ, അതിന്റെ ഫുഡൊക്കെ വലിച്ചെടുക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് പാരസൈറ്റ്. അതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമ്പോഴാണ് പാരസൈറ്റ് എന്ന് വിളിക്കുന്നത്.
രണ്ടാമത്തതാണ് സൈക്ലോസ്റ്റോമാറ്റ്സ് ഹാവ് സർക്കുലർ മൗത്ത്. നമ്മൾ നേരത്തെ പറഞ്ഞ സർക്കുലർ ഷേപ്പുള്ള മൗത്ത് ആണ് ഇവർക്ക് ഉണ്ടാവുക. ഇനി ഇവരെ വേറെ പ്രത്യേകതയാണ്, ഇവർ മെറൈൻ ആനിമൽസ് ആണ് പൊതുവെ. എന്ന് പറഞ്ഞാൽ സമുദ്രത്തിലാണ് ഇവന്മാർ കാണാറുള്ളത്. പക്ഷെ ഒരു പ്രത്യേകത ഉണ്ട്, മുട്ടയിടാൻ സമയമായി കഴിഞ്ഞാൽ ഇവർ ശുദ്ധജലത്തിലേക്ക് എന്ത് ചെയ്യും, മൈഗ്രേറ്റ് ചെയ്യും. സൈക്ലോസ്റ്റോംസ് ആർ മെറൈൻ ബട്ട് മൈഗ്രേറ്റ് ഫോർ സ്പോണിംഗ് എന്ന് പറഞ്ഞാൽ മുട്ടയുടെ ടു ഫ്രഷ് വാട്ടർ, ശുദ്ധജലത്തിലോട്ട്. അപ്പൊ ഇവന്മാരെ കാണണമെങ്കിൽ നമ്മൾ സമുദ്രത്തിൽ പോകണം. പക്ഷെ മുട്ടയിടാൻ സമയമാകുമ്പോൾ ഇവരെന്ത് ചെയ്യും, സമുദ്രത്തിൽ നിന്ന് ശുദ്ധജലത്തിലോട്ട് പലായനം ചെയ്യും. അവിടെ എത്തി മുട്ടയിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോഴേക്കും ഇവരെന്ത് ചെയ്യും, ഈ അമ്മ മത്സ്യം ചത്തുപോകും. ആഫ്റ്റർ സ്പോണിംഗ് വിതിൻ എ ഫ്യൂ ഡേയ്സ് ദേ ഡൈ. മുട്ടയിട്ട് കഴിഞ്ഞാൽ അമ്മ ചത്തുപോകും, പാവല്ലേ. ഓക്കെ. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളുടെ എഗ് വിരിഞ്ഞ് അതിന്റെ ലാർവ ഉണ്ടാവും. ലാർവ മെറ്റമോർഫോസിസ് കഴിഞ്ഞ്, മെറ്റമോർഫോസിസ് എന്ന് പറഞ്ഞാൽ എന്താ, ലാർവ അഡൾട്ട് ആവുക. എന്നിട്ട് എന്ത് ചെയ്യും, ഈ ശുദ്ധജലത്തിൽ നിന്ന് ഈ മത്സ്യം, ഈ സൈക്ലോസ്റ്റോമാറ്റ് എന്ത് ചെയ്യും, സമുദ്രത്തിലോട്ട് തിരിച്ചു വരും. തിരിച്ചു വന്ന ആൾക്കാരും അത്യാവശ്യം വലുതായി കഴിഞ്ഞാൽ വീണ്ടും ശുദ്ധജലത്തിൽ പോകും, മുട്ടയിടും, ചത്തുപോകും, തിരിച്ചു വരും. ഓക്കെ. ആൻഡ് എക്സാമ്പിൾസ്, ഒരു എക്സാമ്പിൾ ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, പെട്രോമൈസൺ അല്ലെങ്കിൽ ലാംബ്രെ. അതുപോലെ രണ്ടാമത്തെ എക്സാമ്പിൾ മിക്സിൻ ഓർ ഹാഗ് ഫിഷ്. ഓക്കെ. ഈ രണ്ടാണ് ഈ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട എക്സാമ്പിൾ. ഇനി നമ്മൾ മത്സ്യങ്ങൾ, നമ്മൾ കടയിൽ പോയി വാങ്ങുന്ന മത്തി, അയല, സ്രാവ്, തെരണ്ടി, ഇവരൊക്കെ വരുന്ന ഗ്രൂപ്പാണ് ഈ രണ്ട് ക്ലാസ്, കോൺട്രിക്റ്റിസും ഓസ്റ്റിക്റ്റിസും. എല്ലാ മത്സ്യങ്ങളും ഈ രണ്ടിൽപ്പെട്ട ഏതെങ്കിലും ഒരു വിഭാഗത്തിലാണ് വരിക. നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ ചോദിക്കുന്നത് ഈ രണ്ട് വിഭാഗം തമ്മിലുള്ള കമ്പാരിസൺ അല്ലെങ്കിൽ വ്യത്യാസം ചോദിക്കാറുണ്ട്. ഓക്കെ. നമുക്ക് അടുത്ത പേജിൽ ആണ് ഇതിന്റെ ഒരു ഡിഫറൻസസ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ തിരിച്ച് വരാൻ ചെറിയൊരു പ്രയാസം ചിലപ്പോൾ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരു വ്യത്യാസം ഇവിടെ തന്നെ പറയാം. ഈ കോൺട്രിക്റ്റിസ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽ വരുന്ന ഒരു ജീവിയാണ് രണ്ട് മെമ്പർമാർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത് നമുക്കറിയാം സ്രാവ്. ഈ സ്രാവിന്റെ വായ ഉണ്ടാവുക ഇവിടെ അറിയോ, ഈ അടിഭാഗത്ത് ഇവിടെ ഉണ്ടാവുക, ഈ ഭാഗത്ത് മൗത്ത് ഉണ്ടാവുക. അപ്പൊ ഇവരുടെ മൗത്ത് വെൻട്രൽ സൈഡിലാണ് ഉണ്ടാവുക. നമ്മൾ അതിന്റെ ഡിഫറൻസ് ഒക്കെ അവിടെ പറയും, ഇങ്ങനെ സൗകര്യത്തിന് ഇവിടുന്ന് ഒന്ന് മാത്രം പറഞ്ഞു. ഇനി ഓസ്ട്രിക്റ്റിസിന്റെ മൗത്ത് നോക്കും, ഈ അറ്റത്ത് അവരുടെ മൗത്ത് ഉണ്ടാവും, ടെർമിനൽ മൗത്താണ് ഇവർക്ക് ഉണ്ടാവുക. ഓക്കെ. നമുക്ക് ഒന്നുകൂടി പറയാം. ഓക്കെ. ഇനി നമുക്ക് ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളിലൂടെ പോവാണ്. ഇതാണ് രണ്ട് വിഭാഗം മത്സ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഇത് നിർബന്ധമായി നമ്മൾ പഠിച്ചു പോകണേ. ഒന്ന് കോൺട്രിക്റ്റിസ്. കോൺട്രിക്റ്റിസിലെ മത്സ്യങ്ങൾ എന്ന് പറഞ്ഞാൽ കാർട്ടിലേജിനസ് ഫിഷസ് ആണ്. ഇവരുടെ ബോഡിയിൽ കാർട്ടിലേജ് ആണ് ഉണ്ടാവുക. എന്നാൽ ഓസ്റ്റിക്റ്റിസ് എന്ന് പറഞ്ഞാൽ ബോണി ഫിഷസ് ആണ്. എല്ലുകൾ, ബോൺ ഉണ്ടാവും. അപ്പൊ മത്സ്യങ്ങളുടെ കാര്യത്തിൽ ബോൺ എന്ന് പറഞ്ഞാൽ നമ്മള് മത്സ്യം വാങ്ങുന്ന സമയത്ത് അതിൽ മുള്ളുകൾ ഉണ്ടാവില്ല. ആ മുള്ളുകളാണ് എന്ന് പറയുന്നത് നമ്മൾ ബോൺ എന്ന് പറയുന്നത്. അപ്പൊ ബോൺ ഉള്ള മത്സ്യങ്ങളാണ് ഓസ്റ്റിക്റ്റിസ്. മത്തി, അയല പോലുള്ള മത്സ്യങ്ങൾ, അവർക്കൊക്കെ മുള്ളുണ്ടാവില്ല ഉള്ളിൽ അല്ലെ, അവരാണ് ഓസ്റ്റിക്റ്റിസ്. കാർട്ടിലേജിനസ് ഫിഷസ് എന്ന് പറഞ്ഞാൽ സ്രാവ്, തെരണ്ടിയൊക്കെ ആണ്. സ്രാവും തെരണ്ടിയൊക്കെ നമ്മൾ കഴിക്കാറുണ്ടല്ലോ. അത് കഴിക്കുന്ന സമയത്ത് നമുക്കറിയാം അതിന്റെ എല്ലുകൾ, അതിന് മുള്ളുണ്ടാവില്ല, അതിന്റെ എല്ല് കടിച്ചാൽ പൊടിഞ്ഞു പോകും. അത്തരം മത്സ്യങ്ങളാണെന്ത്, കാർട്ടിലേജിനസ് ഫിഷസ്. അപ്പോ ഇവിടെ സ്രാവും തെരണ്ടി കുറുക്കം. രണ്ടാമത്തെ പോയിന്റ് ആണ് ഇവരുടെ മൗത്ത് അടിഭാഗത്ത് ഉണ്ടാവുക. വെൻട്രലി, മൗത്ത് ഈസ് ലൊക്കേറ്റഡ് വെൻട്രലി. അതേ സമയത്ത് ഓസ്റ്റിക്റ്റിസ് നിങ്ങൾ നോക്കുക, മൗത്ത് ഈസ് മോസ്റ്റ്ലി ടെർമിനൽ, അറ്റത്താണ് അധികവും മൗത്ത് ഉണ്ടാവുക. അതുപോലെ കോൺട്രിക്റ്റിസിന് ഓപ്പർകുലം ആബ്സെന്റ് ആണ്. ഓപ്പർകുലം എന്ന് പറഞ്ഞാല് നോട്ട് ചെയ്തോ, ഗിൽ കവർ ആണ്, ഗില്ലിനെ ചുറ്റിയിട്ടുള്ള ഒരു ആവരണമാണ് ഓപ്പർകുലം. അത് കോൺട്രിക്റ്റിസിലെ ജീവികൾക്ക് ഉണ്ടാവില്ല. ഇവിടെയോ അത് പ്രസന്റ് ആയിരിക്കും. അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് കോൺട്രിക്റ്റിസിലെ ജീവികളുടെ ബോഡിയിൽ സ്കെയിലുകൾ ഉണ്ടാവും. നമുക്കറിയാം, നമ്മൾ മീനൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അതിന്റെ ബോഡിന്റെ പുറമേന്ന് സ്കെയിലുകൾ കത്തി കൊണ്ടൊക്കെ റിമൂവ് ചെയ്യാറുണ്ട്. ഈ സ്കെയിലുകൾ രണ്ടു കൂട്ടർക്കും ഉണ്ട്. പക്ഷെ കോൺട്രിക്റ്റിസിലെ സ്കെയിലിന്റെ പേരാണ് പ്ലാക്കോയിഡ് സ്കെയിൽ. ഒരിക്കലും മറന്നു പോകരുത്, നിർബന്ധം നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കും. പ്ലാക്കോയിഡ് സ്കെയിൽ എന്ന് വിളിക്കും. ഓസ്റ്റിക്റ്റിസിലെ സ്കെയിലുകളാണ് സൈക്ലോയിഡ് അല്ലെങ്കിൽ ടീനോയിഡ് എന്ന് വിളിക്കുന്ന സ്കെയിലുകൾ. ഈ സ്കെയിലുകളുടെ പേര് വെച്ചിട്ട് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോ രണ്ട് തരം സ്കെയിലുകൾ പ്രസന്റ് ആണ്, പ്ലാക്കോയിഡും സൈക്ലോയിഡും. പ്ലാക്കോയിഡ് സ്കെയിൽ കോൺട്രിക്റ്റിസിലും സൈക്ലോയിഡ് സ്കെയിൽ ഓസ്റ്റിക്റ്റിസിലും നമുക്ക് കാണാൻ സാധിക്കുക. അത് പ്രത്യേകം ഓർത്തു വെക്കുക. ഇനി കോൺട്രിക്റ്റിസില് എയർ ബ്ലാഡർ ആബ്സെന്റ് ആണ്. ബോഡിയിൽ എന്തില്ല, എയർ ബ്ലാഡർ ആബ്സെന്റ് ആണ്. ഈ എയർ ബ്ലാഡർ ആബ്സെന്റ് ആയതുകൊണ്ട് തന്നെ
ഇവർക്ക് വെള്ളത്തിൽ പൊങ്ങി നിൽക്കാൻ പറ്റൂല. എന്നാൽ ഓസ്റ്റിക്തിസിന്റെ എയർ ബ്ലാഡർ എന്താണ്? പ്രസന്റ് ആണ്. എയർ ബ്ലാഡർ ഉള്ള ജീവികൾ ഓസ്റ്റിക്തിസ്, ഇല്ലാത്തവരാണ് കോൺട്രിക്തിസ്. അപ്പൊ ഇതുള്ളത് കൊണ്ട് എന്താ മെച്ചം? ഓസ്റ്റിക്തിസിലെ ജീവികൾക്ക് വെള്ളത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? പൊങ്ങി നിൽക്കാൻ പറ്റും, മുങ്ങി പോവില്ല അവര്. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഇവിടെ വിശദീകരിച്ചോ, ദേ ഹാവ് ടു സ്വിംസ് കോൺസ്റ്റന്റ്ലി ടു അവോയ്ഡ് സിങ്കിങ്. സിങ്കിങ് എന്ന് പറഞ്ഞാൽ മുങ്ങി പോകുന്ന ഒഴിവാക്കാൻ വേണ്ടി. എക്സാമിന് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, സ്രാവ് അതിന്റെ ജീവിതകാലം മുഴുവൻ എന്ത് ചെയ്യണം? നീന്തണം. എന്തുകൊണ്ട്? ബിക്കോസ് എയർ ബ്ലാഡർ ഇസ് ആബ്സെന്റ് എന്ന ഒരു സിമ്പിൾ ആൻസർ എഴുതാൻ മതി കേട്ടോ. ഓക്കെ, ഇനി രണ്ടു കൂട്ടർ വേറെ പ്രത്യേകതയാണ്. രണ്ടിലും ഹൃദയത്തിന് എന്താണ്? രണ്ട് ചേമ്പുകളാണ്. കോൺട്രിക്തിസ് ആണെങ്കിലും ഓസ്റ്റിക്തിസ് ആണെങ്കിലും എല്ലാ മത്സ്യങ്ങൾക്കും, എല്ലാ ഫിഷസുകളുടെയും ഹൃദയത്തിന്റെ പ്രത്യേകത എന്താണ്? അതിന് രണ്ട് അറകളുണ്ട്. ഓക്കെ, ഈ കമ്പാരിസൺ ഓർത്തു. ഇനി മറ്റു ചില കാര്യങ്ങൾ. കോൺട്രിക്തിസിലെ ജീവികൾ കോൾഡ് ബ്ലഡഡ് ആനിമൽ ആണ്, അല്ലെങ്കിൽ പൊയ്ക്കിലോതെർമ്സ് ആണ്. എന്നാൽ ഓസ്റ്റിക്തിസിലെ മത്സ്യങ്ങളും ഇതേപോലെ തന്നെയാണ്. ദേ ആർ കോൾഡ് ബ്ലഡഡ് ആനിമൽസ് ആണ്. ഓക്കെ, ഓസ്റ്റിക്തിസും കോൺട്രിക്തിസും എന്താണ്? കോൾഡ് ബ്ലഡഡ്. എന്താ കോൾഡ് ബ്ലഡഡ് ആനിമൽസ് എന്ന് പറഞ്ഞാല്? ബോഡിയുടെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ജീവികളാണെന്ന് കോൾഡ് ബ്ലഡഡ് ആനിമൽസ്. ദേ ലാക്ക് എബിലിറ്റി ടു കൺട്രോൾ ബോഡി ടെമ്പറേച്ചർ. ശരീരത്തിലെ ഒരു പെർമനന്റ് ടെമ്പറേച്ചർ അവർക്ക് നിലനിർത്താൻ സാധിക്കില്ല. അവർ മൂവ് ചെയ്യുന്ന സ്ഥലത്തെ ടെമ്പറേച്ചർ ആയിരിക്കും ഇവരുടെ ബോഡി ടെമ്പറേച്ചർ. നമുക്ക് അങ്ങനെയല്ല. നമ്മൾ എവിടെ പോയാലും നമ്മുടെ ബോഡി ടെമ്പറേച്ചർ നോർമൽ കേസിൽ 37 ആണ്. നമ്മൾ AC റൂമിൽ ഇരുന്നാലും ചുട്ടു പൊള്ളുന്ന വെയിലത്ത് പുറത്തിറങ്ങിയാലും ഒക്കെ നമ്മുടെ ടെമ്പറേച്ചർ 37 ആയിട്ട് നിയന്ത്രിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ കഴിയാത്തവരാണ് എന്ത്? കോൾഡ് ബ്ലഡഡ് അല്ലെങ്കിൽ പൊയ്ക്കിലോതെർമ്സ്. രണ്ടു കൂട്ടരും ഒരുപോലെയാണ്. ഓക്കെ, ഇനി കോൺട്രിക്തിസിന്റെ മറ്റൊരു പോയിന്റ് ആണ്, ഇതിലെ ചില മെമ്പർമാർക്ക് ഇലക്ട്രിക് ഓർഗാൻ ഉണ്ട്. എന്താ പറയുക? ഷോക്ക് അടുപ്പിക്കാനുള്ള കഴിവുണ്ട്. അതാണ് അത്തരം ഒരു ജീവിയുടെ പേരാണ് ടോർപിഡോ. ടോർപിഡോയുടെ പ്രത്യേകത എന്താ? അതിനെ അറ്റാക്ക് ചെയ്യുന്ന ജീവികൾ എന്ത് ചെയ്യും? ഇയാൾ ഷോക്ക് അടുപ്പിക്കും. അതുപോലെ തന്നെ സം പൊസസ് പോയ്സൺ സ്റ്റിങ്. ഇതിലെ ചില മെമ്പർമാർക്ക് വിഷം കുത്തിവെക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അതിന് എക്സാമ്പിൾ ആണ് ട്രൈഗർ എന്ന് വിളിക്കുന്ന തെരണ്ടി. നമ്മുടെ നാട്ടിലുള്ള തെരണ്ടിന്റെ പ്രത്യേകത എന്താ? അതിന് വാല് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതെന്ത് ചെയ്യും? ശത്രുക്കളെ അറ്റാക്ക് ചെയ്യും. വാലിനാണ് വിഷം കുത്തിയാക്കാൻ പറ്റുന്ന ഓർഗാൻസില്. നമ്മൾ ചിലപ്പോൾ നാടൻ ഭാഷയിലോ പറയല്ലേ, തെരണ്ടി വാല് കൊണ്ട് അടിക്കണം എന്നോ പറയാറുണ്ടല്ലോ. അത് ഈ തിരണ്ടിയുടെ വാലിലുള്ള വിഷത്തെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും വിചാരിക്കുന്നത്. ഓക്കെ, ഇനി എക്സാമ്പിൾ സ്കോളിയോഡൻ, അതാണ് സ്രാവ്. പ്രിസ്റ്റിസ്, കർഡോൺ, ട്രൈഗൺ അല്ലെങ്കിൽ സ്റ്റിംഗ്റേ എന്ന് വിളിക്കും കേട്ടോ. ഇനി ഇവിടെ ഈ ഭാഗത്തുള്ളത് ഓസ്റ്റിക്തിസിന്റെ എക്സാമ്പിൾ ആണ്. എക്സോസിറ്റസ്, അതൊരു ഇമ്പോർട്ടന്റ് ആയി എനിക്ക് ചോദിക്കുന്ന തോന്നുന്നു കേട്ടോ. ഫ്ലൈയിങ് ഫിഷ് എന്ന് വിളിക്കും, പറക്കുന്ന മത്സ്യം. ഹിപ്പോ ക്യാമ്പസ്, കടൽ കുതിര. ഇത് മുൻപ് വന്നതാണ്. നമ്മൾ നേരത്തെ ചിത്രത്തിൽ ഹിപ്പോ ക്യാമ്പസിന്റെ ഒരു ചിത്രം ഉണ്ടായിരുന്നു, ഈ ഗ്രൂപ്പ് തുടങ്ങുന്ന ഭാഗത്താണ് കാണിച്ചത്. ഓക്കെ, ഈ മൂന്നെണ്ണോ, ഈ ബ്ലാക്ക് കളറിൽ കൊടുത്ത മൂന്നെണ്ണോ ഫ്രഷ് വാട്ടർ ഫിഷസ് ആണ്. ലാബിയോ, കടല, ക്ലാരിയസ് അല്ലെങ്കിൽ മാഗൂർ എന്ന് വിളിക്കുന്നത്. 6ഉം 7ഉം അക്വാറിയം ഫിഷസ് ആണ്. അതിൽ പെട്ടൊന്നാണ് ബെറ്റ, ഫൈറ്റിംഗ് ഫിഷ്, അതല്ലെങ്കിൽ നമ്മളെ ഫൈറ്റർ. മറ്റൊന്നാണ് ടെറോഫില്ലം അല്ലെങ്കിൽ ഏഞ്ചൽ ഫിഷ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് രണ്ട് വിഭാഗം ഫിഷസിന്റെ എക്സാമ്പിൾസ്. ഇനി നമ്മൾ അടുത്ത ഫൈലമാണ് ആംഫീബിയ, ഉഭയജീവികൾ. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവരെ പറ്റി അധികമുള്ളത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോവാം, ഒരുപാട് സമയം എടുക്കേണ്ട ആവശ്യമില്ല. ആംഫീബിയ എന്ന് പറഞ്ഞാൽ ഉഭയജീവികൾ, കരയിലും വെള്ളത്തിലും ജീവിക്കും. ആംഫി എന്ന വാക്കിന്റെ അർത്ഥം ഡ്യുവൽ എന്ന, രണ്ട് എന്നാണ്. ബയ മീൻസ് ലൈഫ്, ഡ്യുവൽ ലൈഫ്, കരയിലും ജീവിക്കാം വെള്ളത്തിലും ജീവിക്കാം. ഓക്കെ, ഇനി ഇതിൽ അധിക ആൾക്കാരും മോസ്റ്റ് ഓഫ് ദം ഹാവ് 2 പെയർ ഓഫ് ലിംബ്, രണ്ട് ജോഡി ലിംബ് ഉണ്ടാവും. കണ്ടില്ലേ? ഈ റാണ അല്ലെങ്കിൽ ഫ്രോഗിന് കണ്ടില്ലേ? മുൻപിൽ 2 കൈകളും ബാക്കിൽ 2 കാലുകളും ഇല്ലേ? അപ്പൊ ഇതാണ് 4 ലിംബുകൾ. 4 ലിംബുള്ള ജീവികളാണ് ഇതിൽ അധിക ആൾക്കാർ കേട്ടോ. ബോഡി ഈസ് ഡിവിസിബിൾ ഇൻ ടു ഹെഡ് ആൻഡ് ട്രങ്ക്. ഇവരുടെ ബോഡിക്ക് 2 ഭാഗമുണ്ട്, ഒരു ഹെഡും ഒരു ട്രങ്കും. ഇയാളുടെ ഹെഡ് കണ്ടില്ലേ? ഹെഡ് ഒഴിച്ച് ബാക്കി ഭാഗത്തെ മൊത്തത്തിൽ എന്താ വിളിക്കുക? ട്രങ്ക് എന്നാണ് നമ്മൾ വിളിക്കുക കേട്ടോ. ഇനി ആംഫിബിയന്റെ മറ്റൊരു പ്രത്യേകതയാണ് സ്കിൻ ഈസ് മോയിസ്റ്റ്. നനവുള്ള വഴുവഴുപ്പുള്ള സ്കിന്നാണ് ഉണ്ടാവുക. അതുപോലെ ഇവർക്ക് നമ്മളെപ്പോലെ ചെവി ഉണ്ടാവില്ല. ചെവിക്ക് പകരം ഇവരുടെ ബോഡിയിൽ എന്താ ഉണ്ടാവുക? ടിംപാനം എന്ന് വിളിക്കുന്ന ഒരു സ്ട്രക്ചർ ഉണ്ടാവുക. ടിംപാനം റെപ്രസെന്റ് ഇയർ. ഇവിടെ കാണുന്ന ഈ ഒരു സ്ട്രക്ചർ ആണ് ടിംപാനം എന്ന് വിളിക്കുന്നത്. ഈ ടിംപാനമാണ് ഇവരുടെ ചെവിയായിട്ട് വർക്ക് ചെയ്യുന്നത്.
അല്ലാതെ നമ്മളെപ്പോലെ നമുക്ക് ചെവി പിടിക്കാറൊക്കെ ഇല്ല, നമ്മളിങ്ങനെ അങ്ങനെ ഒരു ചെവി ആർക്കും ഉണ്ടാവില്ല, ആംഫീബിയൻസിന് കാണാൻ പറ്റില്ല. ഇനി ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ് ഇവരുടെ എലിമെന്ററി കനാൽ, യൂറിനറി ആൻഡ് റീപ്രൊഡക്റ്റീവ് ട്രാക്ട്. ഇതെല്ലാം എലിമെന്ററി കനാൽ എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന ട്യൂബില്ലേ, യൂറിനറി ട്രാക്ട് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ യൂറിൻ പിന്നെ ഉൽപ്പാദിപ്പിക്കുന്ന കിഡ്നിയൊക്കെ ഉൾപ്പെട്ട, കിഡ്നിന്ന് യൂറിൻ പുറത്തോട്ട് വരുന്ന ട്യൂബൊക്കെ ഉൾപ്പെട്ട ഭാഗമാണ്. റീപ്രൊഡക്റ്റീവ് ട്രാക്ട് എന്നാൽ ലൈംഗിക അവയവങ്ങൾ. ഇതെല്ലാ സംവിധാനവും അവസാനിക്കുന്നത് എവിടെയാ, ഒരൊറ്റ സ്ഥലത്തോട്ടാണ്. ആ കോമൺ ചേംബറിന്റെ പേരാണ് ക്ലോയക്ക എന്ന് വിളിക്കുന്നത്. എലിമെന്ററി കനാൽ, യൂറിനറി ആൻഡ് റീപ്രൊഡക്റ്റീവ് ട്രാക്ട് ഓപ്പൺ ഇൻടു എ കോമൺ ചേംബർ കോൾഡ് ക്ലോയക്ക. ഓക്കെ. ഇനി ഇവരുടെ റെസ്പിറേറ്ററി ഓർഗൻ, എങ്ങനെ ഇവർ ബ്രീത്ത് ചെയ്യുന്നത്, ബൈ ഗിൽസ്. ഗിൽസ് ഉപയോഗിച്ച് ഇവർക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റും, എപ്പോ ലാർവയാവുന്ന സമയത്ത്. അതുപോലെ ലങ്സ് ഉപയോഗിച്ച് ഇവർക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റും. ലങ്സ് നമ്മളെ മനുഷ്യന്മാരെ പോലെ ഇവർ ബ്രീത്ത് ചെയ്യും. അത് മാത്രമല്ല ഇവർക്ക് സ്കിന്നിലൂടെയും ബ്രീത്ത് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ബ്രീത്തിങ്ങിന്റെ കാര്യത്തിൽ എവിടെയും സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു ജീവിയാണ് എന്ത്, ആംഫീബിയൻസ്. ഓക്കെ. ഇനി ആംഫീബിയൻസിന്റെ ഹൃദയത്തിന്റെ കാര്യം. ഇവരുടെ ഹൃദയത്തിന് 3 ചേംബറുകൾ, 3 അറകളുണ്ട്. 2 ഓറിക്കിളും 1 വെൻട്രിക്കിളും. മത്സ്യങ്ങൾക്കോ 2 ചേംബർ മാത്രമേ ഉള്ളൂ. എന്നാൽ ആംഫീബിയ, തവളയൊക്കെ വരുന്ന ഗ്രൂപ്പിന് 3 അറകളുണ്ട്. 3 അറകളുണ്ട്. അതുപോലെ ഇവർ കോൾഡ് ബ്ലഡഡ് ആനിമൽ ആണ്. ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അവർക്ക് ബോഡി ടെമ്പറേച്ചറിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. കോൾഡ് ബ്ലഡ് അല്ലെങ്കിൽ പൊയ്ക്കിലോത്തംസ് ആണ്. ഇതാണ് നമ്മുടെ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട എക്സാമ്പിൾസ്. ബഫോ, റാണ, റാണ നമ്മുടെ നാടൻ സാധാ തവളയാണ്. ഹയല, ട്രീ ഫ്രോഗ്, സലമാൻഡർ, സലമാൻഡറിന്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇക്തിയോഫിസ്, ഇദ്ദേഹം ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഇയാളെ കളറൊക്കെ മാറ്റി കൊടുത്ത് വെറുതെ അല്ല, ഇയാൾക്ക് പ്രത്യേകത ഉണ്ട്, ലിംബ്ലെസ് ആംഫീബിയൻ ആണ്. ഈ സലമാൻഡറിനും ഈ ഫ്രോഗിനും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ, ലിംബ് കണ്ടില്ലേ. എന്നാൽ ഇക്തിയോഫിസിന് എന്തില്ല, ലിംബുകളില്ല. ലിംബ് ഇല്ലാത്തൊരു ആംഫീബിയൻ ആണ് എന്ത്, ഇക്തിയോഫിസ്. ദേ ആർ ലിംബ്ലെസ് ആംഫീബിയൻ. ഇതാണ് ഇക്തിയോഫിസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയി നമുക്ക് വേണം എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ദ നെക്സ്റ്റ് ക്ലാസ് ഇസ് റെപ്റ്റീലിയ. ഉരകങ്ങൾ, പാമ്പ്, അരണ, പല്ലി, പിന്നെ ഓന്ത്, ഇവരൊക്കെ വരുന്ന റെപ്റ്റീലിയാണ്. ഈ റെപ്റ്റീലിയ ആയിരുന്നു ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ ജീവവർഗം. ഇവരിലായിരുന്നു നമ്മുടെ ദിനോസറുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് റെപ്റ്റൈൽസിന്റെ എണ്ണം കുറഞ്ഞ് അവര് ഏറെക്കുറെ വളരെ കുറഞ്ഞ നമ്പർ ഓഫ് മെമ്പേഴ്സ് ഉള്ള ഒരു വിഭാഗമായി മാറിക്കഴിഞ്ഞു. ഓക്കെ. നമ്മൾ അങ്ങോട്ടൊന്നും ഇപ്പൊ പോവേണ്ട, പ്രധാനപ്പെട്ട പോയിന്റുകൾ ഡിസ്കസ് ചെയ്യുക. ഇവർ ക്രീപ്പിംഗ് ഓർ ക്രൗളിംഗ് ആനിമൽ ആണ്. ഭൂമിയിലൂടെ ഇഴഞ്ഞു പോകുന്ന ജീവികളാണ്. ഓക്കെ. അതുപോലെ തന്നെ ഡു നോട്ട് ഹാവ് എക്സ്റ്റേണൽ ഇയർ. നമ്മളെ പോലെ ഇവർക്ക് ഇയർ ഉണ്ടാവില്ല, ബാഹ്യ കർണം ഉണ്ടാവില്ല. പകരം ഇവർക്ക് എന്താണ്, ടിംപാനം ഉണ്ടാവും. നമ്മൾ ആംഫീബിയൻസിന് പറഞ്ഞതുപോലെ ചെവിക്ക് പകരമായിട്ട്, ഈ പുറമുള്ള ചെവിക്ക് പകരമായിട്ട് ഇവർക്ക് എന്താണ്ടാവുക, ടിംപാനം ഉണ്ടാവും. ഇനി ഹൃദയത്തിന്റെ പ്രത്യേകത, ഹൃദയത്തിന് 3 ചേംബറുകളാണ് ഇവരുടെ ഹൃദയത്തിന് ഉണ്ടാവുക. 3 ചേംബർഡ് ഹാർട്ട് ആണ്. ഈ ഒരു കാര്യത്തിലും ഇവര് ആംഫീബിയൻസിനെ പോലെ തന്നെയാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്, റെപ്റ്റീലിയയിലുള്ള ക്രോക്കഡൈൽ, ഇദ്ദേഹത്തിന്റെ ഹൃദയത്തിന് 4 ചേംബർ ഉണ്ട്. അപ്പൊ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കുക, വിച്ച് ഇസ് ദ ഓൺലി 1 4 ചേംബേർഡ് reptile? What is the answer? Crocodiles. Okay. And they are poikilotherms. They cannot regulate body temperature. ശരീരത്തിന്റെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവരാണ് റെപ്റ്റൈൽസ്. ആരെപ്പോലെ, ആംഫീബിയൻസിനെ പോലെ, ഫിഷസിനെ പോലെയൊക്കെ. ഓക്കെ. ഇതാണ് ഈ ഗ്രൂപ്പിലെ മെമ്പേഴ്സ്. കിലോൺ, ടർട്ടിൽ, അതുപോലെ ടെസ്റ്റ്യൂഡോർ ടോർട്ടോയ്സ്. ഇതിലൊന്ന് എന്താണ്, കിലോൺ എന്ന് പറഞ്ഞാൽ കരയിൽ കാണപ്പെടുന്ന ആമകളാണ്. ടെസ്റ്റ്യൂഡോ എന്ന് പറഞ്ഞാല് സമുദ്രത്തിൽ കാണുന്നവരാണ്. ക്യാമലിയോൺ, ട്രീ ലിസാർഡ്, കലോട്ടസ്, ഗാർഡൻ ലിസാർഡ്, നമ്മൾ കാണുന്ന ലിസാർഡ്, ക്രോക്കഡൈൽ, ഇവരൊക്കെയാണ് ഈ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾ. ഓക്കെ. അതുപോലെ അലിഗാറ്റർ, ഹെമിഡാക്ടിലസ്, വാൾ ലിസാർഡ്, അതുപോലെ സ്നേക്കുകളൊക്കെ ഗ്രൂപ്പിലെ മെമ്പർമാരാട്ടോ. പോയ്സണസ് ആയ സ്നേക്ക്, പാമ്പുകളിലെ നാജ, കോബ്ര, ബംഗാരസ്, ക്രൈറ്റ്, വൈപ്പർ, അണലിയൊക്കെ ഈ ഗ്രൂപ്പിലെ പല മെമ്പർമാരാണ്. ഓക്കെ. നമ്മളെ റെപ്റ്റൈൽസിലൊന്നും പൊതുവെ എക്സാമ്പിൾ, ഒരുപാട് എക്സാമ്പിൾസ് ഒന്നും റീസെന്റ് എക്സാമ്പിളൊന്നും കണ്ടിട്ടില്ല, എങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കും. ഓക്കെ. ഇനി ഏപ്സ്, പക്ഷികളെ കുറിച്ച് പറയുന്നത്. പക്ഷികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരുപാട് ബേർഡ്സിന് നമുക്കറിയാം. ചില ആൾക്കാർ ചില ബേർഡ്സിന്റെ പ്രധാനപ്പെട്ട സ്വഭാവം എന്താ, എബിലിറ്റി ടു ഫ്ലൈ, പറക്കാനുള്ള കഴിവ് അവർക്കുണ്ട്.
എന്നാൽ പറക്കാൻ പറ്റാത്ത ബേഡ്സ് ഉണ്ട് അല്ലെ, ഒട്ടക പക്ഷി, അതുപോലെ തന്നെ കോഴി, താറാവ്, ഇവർക്കൊന്നും പറക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ ഒരു എയ്ഡ്സിന് പക്ഷികളെ കുറിച്ചുള്ള ഏറ്റവും കൂടുതലായി വരുന്ന ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചാല് അവരുടെ ഫ്ലൈറ്റ് അഡാപ്റ്റേഷൻ ആണ്. പറക്കാൻ ഇവരെ സഹായിക്കുന്ന ഗുണങ്ങൾ, അതാണ് അഡാപ്റ്റേഷൻ ഫോർ ഫ്ലൈങ്. ഇത് പല തവണയായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഒന്നാമത് 3 കാര്യം ഓർത്ത് വെച്ചാൽ മതി. ഒന്നാമത്തത് ഇവരുടെ ബോഡിന്റെ ഷേപ്പ് തന്നെയാണ്. പറക്കാൻ ഉള്ള ഏറ്റവും അനുയോജ്യമായ ഷേപ്പ് ആ ബോഡിക്കുള്ളത്. അതാണ് സ്ട്രീം ലൈൻഡ് ഷേപ്പ്. ഇങ്ങനെ കൂർത്തിട്ടുള്ള ഈ ഒരു ഷേപ്പ് പക്ഷികളെ പറക്കാൻ സഹായിക്കുന്ന ഒരു ഗുണമാണ്. രണ്ടാമത്തെ പ്രസൻസ് ഓഫ് വിങ്സ്. ചിറകുകളില്ലായിരുന്നെങ്കിൽ പക്ഷികളെ പറക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ വിങ്സിന്റെ സാന്നിധ്യമാണ് രണ്ടാമത്തെ ഗുണം. മൂന്നാമതാണ് ദർ ലോങ് ബോൺസ് ആർ ഹോളോ. അവരുടെ വലിയ എല്ലുകളൊക്കെ ഉള്ളിൽ പൊള്ളയായിട്ടുള്ള എല്ലുകളാണ്. അപ്പൊ വെയിറ്റ് ഒക്കെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് മാനേജ് ചെയ്യാൻ പറ്റും. ശരീരത്തിന്റെ വെയിറ്റ് ഒക്കെ കുറക്കാൻ സഹായിക്കുന്നതാണ്. ഇത്തരം ബോണുകളെ ന്യൂമാറ്റിക് ബോൺ എന്നാണ് നമ്മൾ വിളിക്കുക. അപ്പൊ ഈ ഒരു 3 പോയിന്റ് ഓർത്ത് വെക്കുക. എക്സാം ചോദിക്കും റൈറ്റ് എനി 3 അഡാപ്റ്റേഷൻസ് ഓഫ് ബേർഡ്സ് ഫോർ ഫ്ലൈങ് ചോദിച്ചാൽ കറക്റ്റ് 2 മാർക്ക് നമുക്ക് കിട്ടിയിരിക്കണം. ആൻഡ് ബേർഡ്സിന് ഹൃദയത്തിന് 4 ചേംബർ ഉണ്ട്. ഫിഷസിന് 2 ചേംബർ, റെപ്റ്റൈൽ ആംഫിബിയൻസ് 3 ചേംബർ, ഇവർക്ക് 4 ചേംബർ. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഇവർ വാം ബ്ലഡഡ് ആനിമൽസ് ആണ്. നേരത്തെ കോൾഡ് ബ്ലഡഡ് ആണ് പറഞ്ഞത്. They cannot regulate body temperature. എന്നാൽ aves പക്ഷികൾക്ക് അവരുടെ ബോഡിയുടെ ടെമ്പറേച്ചർ എന്ത് ചെയ്യാൻ പറ്റും? കൺട്രോൾ ചെയ്യാൻ പറ്റും. സോ they are known as warm blooded animals. ഈ വാം ബ്ലഡഡ് ആനിമൽസിന് വേറെ പേരുണ്ട്, ഹോമിയോതേംസ് എന്ന് നമ്മൾ വിളിക്കും. ഈ 2 സ്വഭാവവും ഇപ്പൊ പറഞ്ഞ 2 പോയിന്റും അടുത്ത ഫൈലത്തിലും ഇതുപോലെ കേട്ടോ. അടുത്ത ക്ലാസ് അതാ നമ്മൾ മനുഷ്യന്മാർ വരുന്ന മെമാലിയയിലും ഇതേപോലെയാണ് വരുന്നത്. 2 സ്വഭാവവും. മാമാലിയക്ക് 4 ചേംബേർഡ് ഹാർട്ട് ആണ്, വാം ബ്ലഡഡ് ആനിമൽസ് ആണ്. എക്സാമ്പിൾ കൗ, പീജിയൻ, പാരറ്റ്, ഓസ്ട്രിച്ച്, പീകോക്ക്, പെൻഗ്വിൻ ആൻഡ് വൾച്ചർ. ഇത് ജസ്റ്റ് നോട്ട് ചെയ്ത്. ഓക്കെ, ഇതാണ് പ്രധാനപ്പെട്ട ചില എക്സാമ്പിൾസ്. ഏവ്സൊന്നും ഈ അടുത്തൊന്നും എക്സാമ്പിൾ വന്നിട്ടില്ല. ഇനി വന്നിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിക്കരുത് കേട്ടോ. സാധാരണ അങ്ങനെ കണ്ടിട്ടില്ല ഈ അടുത്തൊന്നും എക്സാമ്പിൾസ്. ഇനി മെമാലിയ ലാസ്റ്റ് ആണ്. നമ്മുടെ ചാപ്റ്റർ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. അപ്പോ മെമാലിയയുടെ പ്രത്യേകത, മെമാലിയ എന്ന് പറഞ്ഞാല് പിന്നെ നമ്മൾ മനുഷ്യന്മാർ വരുന്ന എന്താണ് ക്ലാസ് ആണ്. മെമാലിയ എന്ന വേർഡ് ബ്രസ്റ്റ് ഫീഡിങ് ആനിമൽസിന് മാത്രമാണ് ഇതിൽ വരിക. കുഞ്ഞുങ്ങളെ മുലയൂട്ടി വളർത്തുന്നവർ മാത്രം വരുന്ന ക്ലാസ് ആണ് മെമാലിയ. മാമറി ഗ്ലാൻഡ് അല്ലെങ്കിൽ ബ്രസ്റ്റിന്റെ സാന്നിധ്യമാണ് ഇവർക്ക് ഈ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ജീവികളും, മനുഷ്യന്മാര്, ടൈഗർ, ലയണ്, ആന, പശു, അങ്ങനെ ആട്, പിന്നെ ഡോഗ്, ഇങ്ങനെ എല്ലാവരും വരുന്ന ഈ മെമാലിയിലാണ്. ഇപ്പൊ ലോകത്തെ ഡോമിനന്റ് ആയിട്ടുള്ള ജീവവർഗം മെമാലിയ എന്ന് പറയുന്നത്. ഓക്കെ, ഇവരുടെ മറ്റു പ്രത്യേകതകൾ, ഒന്ന് എക്സ്റ്റേണൽ ഇയർ പ്രസന്റ് ആണ്. നമ്മളെ പോലെ ഒരു പുറമെയുള്ള ചെവി മെമാലിയയുടെ പ്രത്യേകതയാണ്. ബോഡി ഹെയർ പ്രസന്റ്, ശരീരത്തിൽ രോമങ്ങൾ കാണപ്പെടുന്നത് മെമാലിയയിലാണ്. ഹൃദയത്തിന് 4 ചേംബറുകൾ ഉണ്ട്, 4 ചേംബേർഡ് ഹാർട്ട്. വാം ബ്ലഡഡ് ആനിമൽസ് ആർ, ദേ കാൻ റെഗുലേറ്റ് ബോഡി ടെമ്പറേച്ചർ. ഇതൊക്കെയാണ് മെമാലിയ എന്ന ക്ലാസ്സിലുള്ള ജീവികളുടെ പ്രത്യേകത. മുലയൂട്ടുന്നു, ചെവിയുണ്ട്, രോമങ്ങളുണ്ട്, ഹൃദയത്തിന് 4 അറകളുണ്ട്, വാം ബ്ലഡഡ് ആനിമൽസ് ആണ്. ഓക്കെ, ഇനി ഇതിലെ ഒരുപാട് എക്സാമ്പിൾസ് ഇതിൽ പഠിക്കാനുണ്ട്. പക്ഷെ കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുള്ള എക്സാമ്പിൾ മാത്രം നമ്മൾ പറയുന്നു. ഒന്നാമത്തേതാണ് ഓർണിത്തോറിംഗസ്. ഓക്കെ, ഓർണിത്തോറിംഗസിന്റെ പ്രത്യേകത എല്ലാ മാമൽസും വിവിപാരസ് ആണ്. എന്നാൽ ഓർണിത്തോറിംഗസ് മാത്രം എന്താ? ഒവിപാരസ് മാമലാണ്. എന്താണ്? മുട്ടയിടുന്ന മാമലാണ്. ഓക്കെ, അപ്പൊ ഒരു എക്സെപ്ഷണൽ ആണ്. പക്ഷെ ഇതിന് എന്തുകൊണ്ട് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇവര് കുഞ്ഞുങ്ങളെ മുലയിട്ട് വളർത്തുന്നവരാണ്. ഓക്കെ, രണ്ടാമത് മാക്രോപ്പസ്, അതാണ് കങ്കാരു. പൗച്ച്ഡ് മാമൽ എന്നറിയപ്പെടുന്നു, സഞ്ചിയുള്ള മാമൽ. കങ്കാരുവിന് നമുക്കറിയാലോ. ചിറോപ്പസ്, ഫ്ലൈങ് ഫോക്സ് അല്ലെങ്കിൽ ബാറ്റ്, വവ്വാൽ. അധിക മാമൽസും കരയിലുണ്ടാകും. മാമൽസിന്റെ ഒരു പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല, ഇവരൊക്കെ കരയിൽ ജീവിക്കുന്ന ജീവികളാണ്. പക്ഷെ ബാറ്റ്, വവ്വാൽ എന്താണ്? ഫ്ലൈങ് മാമലാണ്, പറക്കുന്ന മാമലാണ്. അതുപോലെ തന്നെ ബെലനോപ്റ്റർ അല്ലെങ്കിൽ ബ്ലൂ വെയിൽ, ഇത് സമുദ്രത്തിൽ കാണപ്പെടുന്ന മാമലാണ്, അക്വാട്ടിക് മാമലാണ്. ഓക്കെ, അപ്പൊ സാധാരണ മാമലോ കരയിലുണ്ടാവും, പക്ഷെ ബ്ലൂ വെയിലോ സമുദ്രത്തിലാണ് നമ്മൾ കാണാറുള്ളത്. അപ്പൊ ഈ 4 മാമൽസ് ആവുമ്പോഴും പൊതുവെയുള്ള മാമൽസിന്റെ സ്വഭാവങ്ങളും ചെറിയ ചെറിയ വ്യത്യാസമുള്ള ആൾക്കാരാണ്. ഓക്കെ,
ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിനെ കുറിച്ച് നമുക്ക്. ഈ കാണുന്നത് നമ്മളെ മാമാലിയിലെ ചില മെമ്പർമാരാണ്. നമ്മൾ നേരത്തെ കൊടുത്ത 4 മെമ്പർമാരുടെ ഫോട്ടോ ഉണ്ട്. ഒന്നാമത്താണ് പ്ലാറ്റിപ്പസ്. ഇയാള് സാധാരണ മാമൽസും വ്യത്യസ്തമായി മുട്ടയിടുന്നു, പക്ഷെ കുഞ്ഞുങ്ങളെ ബ്രസ്റ്റ് ഫീഡ് നടത്തുന്നു. രണ്ടാമത്തെ കങ്കാരു, 3 ബാറ്റ്, അല്ലെങ്കിൽ ഫ്ലൈയിങ് ഫോക്സ് അല്ലെങ്കിൽ ടിറോപ്പസ്, 4ാമത് ബെലനോപ്റ്ററ. ഇവരും മാമാലിയ ക്ലാസ്സിലെ മെമ്പർമാരാണ്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഈ ആർത്രോപോഡ മുതൽ നമ്മളെ മാമാലിയ വരെയുള്ള വിവിധ ജീവവർഗങ്ങളുടെ പ്രത്യേകതകൾ. ഈ ക്ലാസ് നന്നായി കേൾക്കുക, ഇത് നിർബന്ധമായും പഠിക്കുക. മറ്റു ടോപ്പിക്കിലോട്ട് പോകുന്നതിന് മുൻപ് ഇത് പഠിച്ചു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്യുക. നെക്സ്റ്റ് ഡേയിലെ എക്സാമിൽ ഈ ഭാഗത്ത് നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും സ്കോർ ചെയ്യാൻ സാധിക്കണം. ബെസ്റ്റ് വിഷസ്. We will win the exam. Okay, thank you.